ഗുഡ് ഈവനിങ്. മാറ്റിനി ഫ്രീ വെബിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പുതുമയുള്ള ഒരു വിഷയമാണ്. ഈ വിഷയം എത്രമാത്രം എനിക്ക് അവതരിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും സാധാരണ നമ്മൾ സൈക്കോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ എപ്പോഴും ഒരു നെഗറ്റീവ് തോട്ടിലാണ്. അപ്പൊ ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, സ്വല്പം മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതലും സൈക്കോളജി പഠിക്കാൻ തന്നെ ശ്രമിക്കുന്നത്. മാനസിക പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പോൾ ഉണ്ടാകണമെന്നില്ല, നമ്മളുടെ മനസ്സിൽ. ഇപ്പൊ ഞാൻ ഈ ട്രാൻസാക്ഷൻ അനാലിസിസ് ഒക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് കുമിഞ്ഞുകൂടിയിരിക്കുന്ന കുട്ടിക്കാലത്തുള്ള പല ഓർമ്മകൾ അത് പെട്ടെന്ന് ചെക്ക് ചെയ്യാനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. ചില സിനിമകൾ, ചില പാട്ടുകളൊക്കെ കേട്ടാൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ അത് കേട്ടിരിക്കും, പറ്റുമെങ്കിൽ ഒന്ന് കരയാൻ ശ്രമിക്കും. അപ്പൊ ആ ഒരു വിഷാദത്തെ കൃത്യമായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മനോഭാവം, അത് നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായ ചില ട്രോമകളാണ്. ഈ ട്രോമകൾ എപ്പോഴും അത് ട്രോമകളായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പുതിയ സ്റ്റഡികൾ പറയുന്നത്. ഇപ്പൊ നമ്മൾ തലയിലെഴുത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരു ഒരു കോൺസെപ്റ്റുമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ട്രോമകളൊക്കെ, അപ്പൊ പൊതുവെ സൈക്കോളജി എന്ന് പറയുന്നത് അതിനോട് താല്പര്യം വരുന്നത്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നുന്നത്, ഇങ്ങനെയുള്ള തലങ്ങളെല്ലാം സൈക്കോളജിയിൽ ജനറലൈസ് ചെയ്യുന്ന ഒരു നെഗറ്റീവ് സെൻസാണ്. നെഗറ്റീവ് സെൻസ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നമുക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു ഒരു നെഗറ്റിവിറ്റിയാണ്. പക്ഷെ അങ്ങനെ ഒരു നെഗറ്റിവിറ്റിക്ക് പകരം പുതിയൊരു തരം, അതാണ് പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റില്. ഇവയെ അടുത്ത കാലങ്ങളായിട്ട്, 21-ാം നൂറ്റാണ്ടോട് കൂടിയാണ് അത് ഡെവലപ്പ് ചെയ്ത് കാലങ്ങളായിട്ട്. ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്ന ആൾ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതായത് ഒത്തിരിയും സെമിനാറുകൾ നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്ത് സ്വല്പം ഒന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ് ഇന്ന് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ചെയ്യുന്നത്. അപ്പൊ എന്താണ് പോസിറ്റീവ് സൈക്കോളജി, എങ്ങനെയാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, എന്താണ് അതിന്റെ അർത്ഥ തലങ്ങൾ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇത് തോമസ് ജെഫേഴ്സന്റെ ഒരു കോട്ടാണ്. അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹാപ്പിനെസ് ഈസ് ദ എയിം ഓഫ് ലൈഫ്, ബട്ട് വെർച്യൂ ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് ഹാപ്പിനെസ്. അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നു, 3-ാമത്തെ പ്രസിഡന്റ് ആയിരുന്നു. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന ഇതാണ്, ഹാപ്പിനെസ് ഈസ് ദ എയിം ഓഫ് ലൈഫ്. ലൈഫിനെ സംബന്ധിച്ചോളം നമ്മുടെ എയിം എന്ന് പറയുന്നത് സന്തോഷകരമായിരിക്കും, സന്തോഷമായിരിക്കും. പക്ഷെ അത് അതിന്റെ അടുത്ത വാക്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം. നമ്മളെല്ലാവരും ഹാപ്പിനെസ് നമ്മുടെ എയിമായിട്ട് തന്നെയാണ് കൂട്ടുന്നത്. പക്ഷെ അടുത്ത വാക്ക്, ബട്ട് വെർച്യൂ ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് ഹാപ്പിനെസ്. വെർച്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഗുണങ്ങൾ, ഗുണഗണങ്ങൾ എന്ന് വേണേൽ പറയാം, മോറൽ വാല്യൂസ് എന്ന് പറയാം. അപ്പൊ മോറൽ വാല്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള, അല്ലെ, ഫൗണ്ടേഷനോ ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഹാപ്പിനെസ്സിനെയാണ് എയിം ഓഫ് ലൈഫ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ അത് വ്യക്തിപരമല്ല, സ്വല്പം കൂടെ അതിന് കുറച്ചുകൂടെ അർത്ഥതലങ്ങൾ ഉണ്ട് എന്നാണ് തീർച്ചയായിട്ടും ഈ പോസിറ്റീവ് സൈക്കോളജിയിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. പോസിറ്റീവ് സൈക്കോളജിയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത് ഈ വ്യക്തിയാണ്, മാർട്ടിൻ എലിയാസ് പീറ്റർ സാലിഗ്മാൻ. ഈസ് എൻ അമേരിക്കൻ സൈക്കോളജിസ്റ്റ്, ഒരു എഡ്യൂക്കേറ്റർ ആണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ലേൺഡ് ഹെൽപ്ലെസ്നെസ് ഓർ ലേൺഡ് ഹാപ്പിനെസ്. പഠനത്തിലൂടെ അല്ലെങ്കിൽ സ്വായത്തമാക്കുന്ന ഹാപ്പിനെസ്സിനെ കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ സ്റ്റഡീസ് നടത്തുന്നത്. അദ്ദേഹം ഒത്തിരിയും ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പോസിറ്റീവ് സൈക്കോളജിയുടെ ഒരു പ്രൊമോട്ടറാണ് അദ്ദേഹം, ഫൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒത്തിരിയും കളക്ഷൻസ് ഉണ്ട്. ഈവൻ PhD, MSc, BSc ഇങ്ങനെയുള്ള കോഴ്സുകൾ വരെ ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ എന്താണ് പോസിറ്റീവ് സൈക്കോളജി എന്ന് വളരെ കൃത്യമായിട്ട് സാലിഗ്രാം, ഒത്തിരിയും യൂട്യൂബുകളൊക്കെ അദ്ദേഹത്തിന്റെ വെബിനാറുകളുണ്ട്, അവൈലബിൾ ആണ്, കണ്ടു നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാനതിന്റെ കുറച്ച് പോർഷൻസ് മാത്രമേ ഒന്ന് റെപ്രസെന്റ് ചെയ്യുന്നു. ഇനി പൊതുവേ നമ്മൾക്ക്, ഇപ്പൊ നമ്മൾ പാല് കുടിക്കുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ കുറെ ബേസിക് ആയിട്ടുള്ള കുറെ അടിസ്ഥാനങ്ങൾ, പലപ്പോഴും ഈ അടിസ്ഥാനങ്ങളെല്ലാം നമ്മളെ നമ്മുടെ ഹാപ്പിനെസ് നിന്ന് അകത്തിക്കൊണ്ട് പോകും. ഇൻഫ്ലുവൻസ് ഓഫ് മണി ഓൺ ഹാപ്പിനെസ്. പലപ്പോഴും നമ്മളുടെ ഹാപ്പിനെസിന്റെ സിമ്പൽ എന്ന് പറയുന്നത് മണിയാണ് എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റിലാണ് നമ്മുടെ ലൈഫ്. അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയാണ്,
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഹാപ്പിനെസ് അല്ലെങ്കിൽ മണി ഹാപ്പിനെസിന്റെ ഒരു ഫാക്ടർ അല്ല എന്ന്. ഒത്തിരിയും ഇൻസിഡൻസ് ഉണ്ട്, ഒത്തിരിയും വ്യക്തികളുടെ നറേഷൻസ് ഉണ്ട്, അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന പലപ്പോഴും അങ്ങനെയല്ല. പക്ഷെ എന്നിട്ടും മനുഷ്യർ ഈ മണിയുമായിട്ടുള്ള ബന്ധത്തിൽ ഹാപ്പിനെസ്സിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. സ്പെൻഡിങ് മോർ മണി ഓൺ മെറ്റീരിയൽ പൊസഷൻസ്, മെറ്റീരിയൽ ആയിട്ടുള്ള പൊസഷന് വേണ്ടി, ഭൗതികമായ നന്മകൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് നോക്കിയാൽ വീടുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി പൈസ മുടക്കുന്ന വ്യക്തികൾ, അതവരുടെ ഒരു ഒരു ഹരമാണ്. അവരുടെ ക്രൈസിസ് റിവീൽ ക്യാരക്ടർ, യഥാർത്ഥത്തിലുള്ള ക്രൈസിസ് ആണ് പലപ്പോഴും നമ്മളെ ക്യാരക്ടറിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ക്രൈസിസിൽ എത്തിയാൽ മാത്രമേ നമ്മൾ എന്താണെന്നോ നമ്മളുടെ സാഹചര്യങ്ങൾ എന്താണെന്നോ ഒക്കെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പലപ്പോഴും ഇങ്ങനെയുള്ള ക്രൈസിസിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു കംഫർട്ട് സോണിൽ നമ്മൾ ജീവിക്കാറുണ്ട്. കാരണം പുതിയതായിട്ട് വരുന്ന ഒരു മറ്റൊരു തോട്ട് പ്രോസസ്സിലേക്ക് നമ്മൾ കടന്നു പോകാറുണ്ട്. പിന്നെ മറ്റൊരു ഇത്, ഹാപ്പിനെസ് ഈസ് കണ്ടേജിയസ്. സന്തോഷത്തെ വളരെ ഈസിയായിട്ട് പകർന്നു കൊടുക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെ ഒരു ഒരു കോൺസെപ്റ്റ് നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല. സന്തോഷമൊക്കെ നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. അത് അങ്ങനെ പുറത്തേക്ക് വിടുന്ന ഒരു നേച്ചർ പൊതുവെ നമുക്കില്ല, സാഹചര്യങ്ങൾ കുറവാണ്. മറ്റൊരു തരം വോളണ്ടിയറിംഗ് ആണ്. വോളണ്ടിയറിംഗ് ഇംപ്രൂവ്സ് അവർ വെൽബീയിങ്. ഇപ്പൊ നമ്മളുടെ സൊസൈറ്റിയിൽ ഈ വോളണ്ടിയറിംഗ് എന്ന് പറയുന്ന ആ നേച്ചർ വളരെ കുറവ്. ഇപ്പൊ വെൽബീയിങ്ങിനെയോ അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനെയോ ഇംപ്രൂവ് ചെയ്യാൻ വോളണ്ടിയറിംഗ് വളരെ പോസിറ്റീവാണ്, വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു തലമാണ്. പ്രത്യേകിച്ച് വോളണ്ടിയർ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പേർട്ട് അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തലം. പക്ഷെ പലപ്പോഴും വോളണ്ടിയർ ആകുമ്പോൾ എക്സ്പേർട്ട് ആണ് എന്ന തരത്തിൽ പെരുമാറി ആ വോളണ്ടിയറിംഗിൽ നിന്ന് പുറത്തു പോകുന്ന ഒത്തിരി ജീവിത സാഹചര്യങ്ങളും നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. വോളണ്ടിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, ചെയ്യും, പക്ഷെ നമ്മുടെ മുകളിൽ നിൽക്കുന്നവരൊക്കെ നമ്മളെ എക്സ്പേർട്ടുകളെ പോലെ കാണും. വോളണ്ടിയർ എന്ന് വെച്ചാൽ നമ്മൾ പണം മേടിച്ച് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് അല്ല, ഒരു പ്രൊഫഷൻ അല്ല. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ വോളണ്ടിയറിംഗ് എന്നുള്ളതിൻ്റെ ആ മഹത്വം മനസ്സിലാക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ വെൽബീയിങ്ങിൽ നമ്മൾ മാറിപ്പോകും. പിന്നെ പോസിറ്റീവ് എമോഷൻസ് ഇംപ്രൂവ്സ് വർക്ക് കൾച്ചർ. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മുടെ വർക്ക് കൾച്ചർ അല്ലെങ്കിൽ ജോബ് ലെവൽ, ജോബ് സാറ്റിസ്ഫാക്ഷൻ ലെവലിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പോസിറ്റീവ് ഇമോഷൻസ് എത്രമാത്രം നമ്മളെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് എത്രമാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും പോസിറ്റീവ് ഇമോഷൻസ് എപ്പോഴും വർക്ക് കൾച്ചർ, എന്ന് വെച്ചാൽ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് പെർഫോമൻസിനെ ഇമ്പ്രൂവ് ചെയ്യും. പക്ഷെ ഇതും നമ്മളുടെ പൊതുവെയുള്ള ഓർഗനൈസേഷണൽ സെക്ടറിൽ അത്ര ഇഫക്റ്റീവായിട്ട് നടക്കുന്നില്ല. മറ്റൊരു രീതി എന്ന് വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ് ഈസ് എ ഗിഫ്റ്റ് ഓഫ് ഗിഫ്റ്റ് ഹാപ്പിനെസ് ഇൻ ലൈഫ്. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ഇവൻസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ബുക്ക് ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രോസസ്സുകൾ. അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡിന് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, അപ്പൊ ഇതെല്ലാമാണ് ഒരു ഹാപ്പി ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടി നമ്മളെ കസ്റ്റമറിയായിട്ട് യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. അതിന്റെ മണിയുടെ ഇൻഫ്ലുവൻസും നമ്മളുടെ മണി ചെലവഴിക്കുന്ന രീതികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്രൈസിസുകളും അതുപോലെ തന്നെ ഹാപ്പിനെസ് എത്രമാത്രം നമ്മൾ പകരപ്പെടുന്നുണ്ട് എന്നുള്ളതും, നമ്മുടെ പ്രോസസ്സ് ഓഫ് വോളണ്ടിയറിംഗ്, അതുപോലെ തന്നെ പോസിറ്റീവ് ഇമോഷൻസിൻ ആയിട്ടുള്ള ഒരു വർക്ക് കൾച്ചർ, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള വർക്ക് കൾച്ചർ, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്യുക. അപ്പൊ ഈ പ്രോസസ്സുകളെല്ലാം അല്ലെങ്കിൽ ഈ ഓരോ ആക്ടിവിറ്റീസും തീർച്ചയായിട്ടും നമ്മുടെ വെൽബീയിങ്ങിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് തലങ്ങളോട് ഓർക്കുന്നത്. പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഫോക്കസിങ് ഓൺ ബിൽഡിംഗ് ദ ഗുഡ് ഇൻ ലൈഫ് ഇൻസ്റ്റെഡ് ഓഫ് റിപ്പയറിംഗ് ദ വേഴ്സ്. പലപ്പോഴും ഏറ്റവും മോശമായ അവസ്ഥ, നമ്മുടെ ജീവിതം ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗിൽട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അഫക്റ്റഡ് ആകുന്നത് നമ്മളുടെ നെഗറ്റിവിറ്റി എത്രമാത്രം പ്രൊജക്റ്റഡ് ആയി എന്നുള്ളത്. അപ്പൊ ഈ നെഗറ്റിവിറ്റി പ്രൊജക്റ്റ് ആക്കുന്നതിന് പകരം പുതിയ പുതിയ നല്ല തലങ്ങളിൽ എടുക്കുന്നില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിത മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സോ പോസിറ്റീവ് സൈക്കോളജി ഫോക്കസ് ഓൺ ബിൽഡിംഗ് ഗുഡ് ഇൻ ലൈഫ്. എന്താണ് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ പ്രയോജനകരം, അതിന് പകരം നമ്മൾ വി ആർ കീപ്പ് ഓൺ റിപ്പയറിങ്, റീഡ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു ക്രാഫ്റ്റിംഗ് പ്രോസസ്സ് നമുക്ക് ചെയ്യേണ്ടിയിരിക്കും. അപ്പൊ വഴ്സായിട്ടുള്ള കണ്ടീഷനെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കും തോറും
സിറ്റുവേഷൻസ് വീണ്ടും വീണ്ടും വേഴ്സായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും നമ്മളെ മക്കളോട് പറഞ്ഞിട്ടുള്ളതാണ്, അറിയാവുന്ന ആദ്യം പഠിക്കൂ, പ്രശ്നമുള്ളത് പിന്നെ നമുക്ക് നോക്കാം എന്ന് പറയുന്ന ഒരു ടെക്നിക്. നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുക, മോശമായിരിക്കുന്ന അവസ്ഥയെ നമ്മൾ ഒരു റീകൺസിഡറേഷൻ, ഒരു റീഷെഡ്യൂളിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക, അതിനെ ഒന്ന് വ്യത്യസ്തമായി കാണാൻ പഠിക്കുക എന്നുള്ള ഒരു തരം. ഇവിടെ ഒരു റീക്രാഫ്റ്റിംഗ് ഓഫ് പോസിറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ട്. ദാറ്റ് ഇസ് ജോയ്, ഇൻസ്പിറേഷൻ, ഹാപ്പിനെസ്, ലവ്, ഇങ്ങനെയുള്ളതിനൊക്കെ ഒന്ന് റീക്രാഫ്റ്റ് ചെയ്യും. കൂടുതൽ എങ്ങനെയാണ് റീക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വരുമ്പോൾ നോക്കാം. അതുപോലെ റീക്രാഫ്റ്റിംഗ് പോസിറ്റീവ് ഹാബിറ്റ്സ്, ഗ്രാറ്റിറ്റ്യൂഡ്, റെസലിയൻസ്, കമ്പാഷൻ, അൽട്ടുയിസം, പരോപകാരം, കരുണ, ദയ, ഇങ്ങനെയുള്ള ആ ക്വാളിറ്റീസ്, നന്ദി, ഇതെല്ലാം റീക്രാഫ്റ്റ് ചെയ്യുക. പോസിറ്റീവ് ഹാബിറ്റ്സ് ആയിട്ട് റീക്രാഫ്റ്റ് ചെയ്യുക. ദെൻ പോസിറ്റീവ് ലേണിംഗ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ്. പോസിറ്റീവ് ലേണിംഗിൻ്റെയും ഓപ്പർച്യൂണിറ്റിയുടെയും ചാൻസസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിലെ ഇങ്ങനെയുള്ള പോസിറ്റീവ് പ്രിൻസിപ്പിൾസ് അഡാപ്റ്റ് ചെയ്യുന്ന ടെക്നിക്ക് ചെയ്യുക. ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ച് കാണുമായിരിക്കും, ഒരു എനിക്ക് തോന്നുന്നു പാലക്കാടോ മലപ്പുറത്തോ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് നമ്മൾ കേട്ടു, ലേഡീസ് ഹോസ്റ്റലും ബോയ്സ് ഹോസ്റ്റലും പ്രത്യേകം ഇല്ലാത്ത ഒരു കോളേജ്, ഒരു എം ബി എ ഒക്കെ പഠിപ്പിക്കുന്ന ഒരു കോളേജാണ്. എവിടെയാണ് സാർ അത്? പാലക്കാട് ധോണിയിലാണ്. ഞാൻ ഈ ഒരു പോസിറ്റീവ് സൈക്കോളജിയെ കുറിച്ച് ഞാൻ അപ്പോൾ ചിന്തിച്ചു പോയത്, കാരണം അവിടെ ഒന്നിനും ഒരു നിയന്ത്രണമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ വിളിക്കാം, പ്രിൻസിപ്പളിനെ പേര് വിളിക്കാം, എല്ലാം ആ ഒരു സിസ്റ്റത്തിലുണ്ട്. ആണും പെണ്ണെന്നുള്ള ജെൻഡർ വ്യത്യാസം പോലും നിഴലിക്കാത്ത തരത്തിലുള്ള ഒരു ഓർഗനൈസേഷണൽ സിറ്റുവേഷൻ. ഒരുപക്ഷെ നമ്മളുടെ പഴയ കാലത്തെ ഗുരുകുലം ഒക്കെ അതിന് കിടപിടിക്കുന്നതായിരിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു സിസ്റ്റം, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു ലേണിംഗ് സിസ്റ്റം അതുണ്ടാകും. ഇവിടെ ഒരു റീക്രാഫ്റ്റിംഗ് ആവശ്യം, ഒരു റീഡിസൈൻ ആവശ്യം. അപ്പൊ ഇതെല്ലാം പോസിറ്റീവ് സൈക്കോളജിയുടെ കോൺട്രിബ്യൂഷൻ ആയിട്ട് നമുക്ക് പറയാം. ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തലമുറ, നമ്മുടെ ഇപ്പോഴുള്ള തലമുറകളൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഒരു ലൈഫാണ്. പക്ഷെ ഈ മോറൽ വാല്യൂസ് അല്ലെങ്കിൽ എത്തിക്സ്, അവിടെയെല്ലാം ചില പ്രോബ്ലംസ് ഉണ്ടാകുന്നു. അത് പലപ്പോഴും നമ്മൾ കൊടുക്കാഞ്ഞിട്ടാണ് എന്ന് തന്നെ ചിന്തിക്കേണ്ട ഒരു തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ബേസിക് ആയിട്ടുള്ള പോസിറ്റീവ് സൈക്കോളജിയുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്, ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനെ പെർമ മോഡൽ എന്ന് പറയും. PERMA ആ വാക്കുകൾ, ആൽഫബറ്റുകൾ എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ ആയത്തരത്തിലും ഇത് ഡെവലപ്പ് ചെയ്ത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെഗ്മാൻ ആണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രപ്പോസ്ഡ് മോഡലാണ് വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള, ഒരു ഗ്രേറ്റ് ഡെപ്തിൽ വെൽബീയിങ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡലാണ് PERMA. PERMA പി മീൻസ് പോസിറ്റീവ് എമോഷൻസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ആവശ്യവുമില്ല, നോൺ വോളണ്ടറി ആണ്, സോറി വോളണ്ടറി ആണ്. നമുക്ക് എപ്പോ വേണമെങ്കിലും ചിരിക്കാം. നമ്മുടെ സിനിമാ നടന്മാർ ചിരിച്ചുകൊണ്ട് അഭിനയിക്കുന്നത് നമ്മൾ കണ്ടു കാണും. പക്ഷെ കരയാന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല, നമ്പർ ഓഫ് മസിൽസ് കൂടുതലാണ്. 37 മസിൽസ് ഡെവലപ്പ് ചെയ്താലേ നമുക്ക് കരച്ചിട്ട് വരും, പക്ഷെ വെറും 17 മസിൽസ് മതി നമുക്ക് ചിരിക്കാൻ. അപ്പൊ അത്ര ഈസിയാണ് ഈ പറയുന്ന പോസിറ്റീവ് ഇമോഷൻസ് ഉണ്ടാക്കിയെടുക്കുക. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറ്റിയാൽ നമുക്ക്, ഞാൻ സാധാരണ പറയുന്നത് പോലെ, ചിരിക്കാൻ വേണ്ടി നമുക്ക് തല കുമ്പിട്ട് ഒരു സങ്കടത്തിന്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് ചിരിക്കാൻ പറ്റത്തില്ല. ചിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോഡി ലാംഗ്വേജ് മാറ്റണം. കൈ ഉയർത്തിപ്പിടിച്ച് ചിരിക്കുന്ന ആ ഒരു തലത്തിലേക്ക് വരുമ്പോൾ ആ ബോഡി ലാംഗ്വേജ് മാറും. അപ്പൊ നമ്മളുടെ നെഗറ്റീവ് ഇമോഷന്റെ സമയത്തും നമുക്ക് ഇതുപോലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ പഠിച്ചാൽ, സങ്കടവും ഡിപ്രഷനോ ആൻസൈറ്റിയോ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ നമ്മളോട് പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലെല്ലാം ബോഡി ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുക. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് റോങ് സൈഡിൽ വരുന്ന ഒരു വണ്ടി നമ്മൾ ഇടിക്കുന്നു, ആ ഇടിക്കുന്ന ആൾ നമ്മളെ ഒത്തിരി അബ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടാണ് അയാളെ ഫേസ് ചെയ്യുമെങ്കിൽ ആ ബോഡി ലാംഗ്വേജിന്റെ ഒരു ഇഫക്റ്റ് അദ്ദേഹത്തിന് എന്തായാലും കിട്ടും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ബോഡി ലാംഗ്വേജ്, അപ്പൊ പോസിറ്റീവ് ഇമോഷൻസ് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ബോഡി ലാംഗ്വേജിനെ കൂട്ടുപിടിക്കാം. പക്ഷെ ഈ ബോഡി ലാംഗ്വേജ് മാറുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നമ്മുടെ പ്രശ്നം. ബോഡി ലാംഗ്വേജ് നമ്മൾക്ക് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മുടെ അവയർനെസ് കൊണ്ട് മാറ്റിക്കൊണ്ട് നമ്മളോട് ദേഷ്യപ്പെട്ട് വരുന്ന വ്യക്തിയെ ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്താൽ അദ്ദേഹത്തിന്റെ ആ ദേഷ്യത്തെ നമുക്ക് ഒരു പരിധിയിലധികം
കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആ ദേഷ്യപ്പെടുന്ന വ്യക്തി പറയുന്നത്. പലപ്പോഴും മാതാപിതാക്കൾക്ക് ദേഷ്യം കൂടുന്നത് അതുകൊണ്ടാണ്. മക്കളോട് ദേഷ്യപ്പെട്ട് വരുമ്പോൾ മക്കൾ ചിരിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. ഈ ദേഷ്യത്തിനൊന്നും ഒരു ഇഫക്റ്റീവ് ഇല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മറ്റൊരു തലത്തിലേക്ക് മാറുന്ന ഒരു രീതി. സോ പോസിറ്റീവ് ഇമോഷൻസ് ഉണ്ടാക്കുക, ബോഡി ലാംഗ്വേജിന് ഒരു വലിയ ഇഫക്റ്റ് ഉണ്ട്. ദെൻ എൻഗേജ്മെന്റ് കൂട്ടുക, ആക്റ്റീവ് ആവുക, പാസീവ് അല്ല ആക്റ്റീവ് ആവുക, എൻഗേജ്മെന്റിന്റെ തലം കൂട്ടുക. അപ്പൊ എൻഗേജ്മെന്റ് കൂടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ആ എൻഗേജ്മെന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലൈഫ്, ഹാപ്പി ലൈഫ് വരുമ്പോൾ എൻഗേജ്മെന്റിന്റെ തലം നമുക്ക് മനസ്സിലാവും. എന്താണ് എൻഗേജ്മെന്റ്? വേറെ ഒന്നുമില്ല, പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എൻഗേജ്മെന്റ്, താല്പര്യത്തോടുകൂടി ആ ഒരു പ്രോസസ്സിലേക്ക് കടന്നു വരിക. അപ്പൊ അതിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളുടെ ആ ഒരു രീതി അല്ലെങ്കിൽ നമ്മളുടെ ആ എയിമിലേക്ക് പോകാനുള്ള യാത്രയുടെ ദൂരം വളരെ കുറവ്. സോ ദാറ്റ്സ് എൻഗേജ്മെന്റ്. ഇ ദെൻ ആർ ഫോർ റിലേഷൻ, പോസിറ്റീവ് റിലേഷൻഷിപ്സ്, കണക്ഷൻസ് നമ്മൾ പറയും. പോസിറ്റീവ് റിലേഷൻസ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടതാണ്. ആരും നമ്മളോട് വന്ന് എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അദ്ദേഹത്തിന് നമ്മളെ, ആ വ്യക്തിക്ക് നമ്മളെ കൊണ്ടൊരു ആവശ്യം ഉണ്ടാകും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി വി ഹാവ് ടു ബിൽഡ്, നമ്മൾ പോസിറ്റീവായിട്ട് റിലേഷൻസ് ബിൽഡ് ചെയ്യാൻ പഠിക്കുക. സോ റിലേഷൻസ് ബിൽഡ് ചെയ്യുന്ന ദെൻ മീനിങ്, മീനിങ് ഓഫ് ലൈഫ്, എന്താണ് നമ്മുടെ ലൈഫിന്റെ പർപ്പസ്, അതൊരു സ്വല്പം ഡെപ്തുള്ള ഒരു ഏരിയ ആണ്, നമുക്ക് അതിലേക്ക് കടന്നു വരാം. ദെൻ അച്ചീവ്മെന്റ്സ്, നമ്മൾ ഇന്ന് ആരെയൊക്കെയാണോ ലീഡറായിട്ട് കണ്ടിരിക്കുന്നത് അവർക്ക് എല്ലാവരും അച്ചീവ്മെന്റ് ആണ്. മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ എ പി ജെയോ അല്ലെങ്കിൽ നമ്മൾ സോക്കോൾഡ് ഇപ്പോൾ കാണുന്ന പൊളിറ്റീഷ്യൻസിൽ അച്ചീവ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവരെ ഓർക്കുന്നുള്ളൂ, അവരെ നമ്മൾ അംഗീകരിക്കുന്നു, പലപ്പോഴും നമ്മളൊരു മോഡലായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ അച്ചീവ്മെന്റ്. സോ ദിസ് കോൾഡ് പെർമ മോഡൽ, പോസിറ്റീവ് എമോഷൻസ്, എൻഗേജ്മെന്റ്, റിലേഷൻഷിപ്പ്, മാർക്കറ്റിംഗ്, സോറി മീനിങ് ആൻഡ് അച്ചീവ്മെന്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷൻ നമ്മുടെ ലൈഫിലേക്ക് ഒന്ന് ചേർക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകും. ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴൊക്കെ ഇത് ആഡ് ചെയ്ത് നമ്മളുടെ ഒരു ഹാബിച്വലായിട്ട് മാറിക്കഴിഞ്ഞാൽ പോസിറ്റീവ് റിലേഷൻഷിപ്പില് അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഈ സൈക്കോളജി വെൽബീയിങ്ങില് നമുക്കൊരു ചേഞ്ച് ഉണ്ടാകുമെന്നാണ് സാലിമാൻ നമ്മളോട് സംസാരിക്കുന്നത്. ഓക്കെ, മറ്റൊരു തലമാണ് എഡിമോണിയ. എഡിമോണിയ ഇൻ ഗ്രീക്ക് ഫിലോസഫി, ഇത് ഗ്രീക്ക് ഫിലോസഫിയിലുള്ള ഒരു വാക്കാണ്. ഹ്യൂമൻ ഫ്ലറിഷിംഗ് അല്ലെങ്കിൽ ഫ്ലോ പാറ്റേൺ എന്നൊക്കെ പറയും. ഇൻ ഗ്രീക്ക് ഫിലോസഫി ഇറ്റ് മീൻസ് അച്ചീവിങ് ദ ബെസ്റ്റ് കണ്ടീഷൻ പോസിബിൾ ഫോർ എ ഹ്യൂമൻ ബീങ്. നമ്മൾ സെൽഫ് ആക്ച്വൽ, ജോൺ മാസ്ലോയുടെ തിയറി പറയുള്ള സെൽഫ് ആക്ച്വലൈസേഷൻ, നമ്മുടെ പ്രിമിറ്റീവ് ആയിട്ടുള്ള നീഡ് എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ടോപ്പിൽ എത്തുന്ന ഒരു ലെവൽ ഉണ്ട്, ഇറ്റ്സ് കോൾഡ് സെൽഫ് ആക്ച്വലൈസേഷൻ. സോ ദ ബെസ്റ്റ് കണ്ടീഷൻ പോസിബിൾ ഫോർ ഹ്യൂമൻ ബീങ്. സോ ഇൻ എവറി സെൻസ് നോട്ട് ഓൺലി ഫോർ ഹാപ്പിനെസ്, ഹാപ്പിനെസ് കൊണ്ട് മാത്രമല്ല അതോടുകൂടി ചേർന്ന് നമുക്കറിയാം ഒരു നാല് വീലുള്ള ഒരു കാറ് മുന്നോട്ട് പോകണമെങ്കിൽ നാല് വീലുകളും പഞ്ചർ അല്ലാത്ത അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടീഷൻ ആയിരിക്കും. ഏതെങ്കിലും ഒരു വീല് പഞ്ചറാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പറയും ഫിനാൻഷ്യൽ വീലാകാം, സോഷ്യൽ ആകാം, റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ സ്പിരിച്വൽ ആകാം, ഇങ്ങനെയുള്ള പല റിലേഷൻഷിപ്പിനെ കണക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു വീല് പഞ്ചറാണെങ്കിൽ, ഒരു ഒരു ഏരിയ ഡൗൺ ആണെങ്കിൽ നാച്ചുറലി നമ്മൾ ആ സിസ്റ്റം തന്നെ ഡൗൺ ആകും. വീട്ടിലൊരു നല്ല റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഒരു പക്ഷേ വർക്ക് പ്ലേസിൽ പോയി ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് പ്ലേസിൽ നമുക്കൊരു സമാധാനമെങ്കിൽ ഈവനിങ്ങിൽ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പൊ എന്ന് പറയുന്ന പോലെ നോട്ട് ഓൺലി ഇൻ ഹാപ്പിനെസ്, ഒരു വ്യക്തിക്ക് അറ്റൈൻ ചെയ്യാവുന്ന മാക്സിമം പോസിബിൾ കണ്ടീഷൻസിലേക്ക് മാറുന്നു, അതിനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ബട്ട് ഓൾസോ വെർച്യു, മൊറാലിറ്റി ആൻഡ് മീനിങ് ഫുൾനെസ് പല രീതിയിലാണ് അത് ഡെവലപ്പ് ചെയ്യുന്ന മെത്തേഡുകൾ. ഇറ്റ് ഇസ് എൻ അൾട്ടിമേറ്റ് ഗോൾ ഓഫ് ഫിലോസഫി. നമുക്കറിയാം പ്ലേറ്റോ അതുപോലെ തന്നെ അരിസ്റ്റോട്ടിൽ ഇവരുടെയൊക്കെ ഫിലോസഫിയുടെ ഒരു പാർട്ടാണ് ഈ വാക്ക്, ഇത് ഗ്രീക്ക് ഫിലോസഫി തന്നെയാണ്. അപ്പൊ ഒരു വ്യക്തിക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായ ഒരു തലത്തിലേക്ക് മാറി വരാനുള്ള, വേറെ രീതി പറഞ്ഞാൽ ടു ഫുൾഫിൽ ദ യുണീക് പൊട്ടൻഷ്യൽ ഓഫ് എ ഹ്യൂമൻ, അത് എത്ര അളവുണ്ട് എത്രയാണെന്നറിയാം. ഏതൊരു വ്യക്തിക്കും ഒരു യുണീക്നെസ് ഉണ്ട്. ചില പ്രത്യേക ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഓരോ വ്യക്തികളുടെ യുണീക്നെസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പൊ ആ യുണീക്നെസ്സിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ചാണ് ഈ ഒരു വാക്ക് ഓർമ്മിപ്പിക്കുന്നത്. ഇതിനെ നമ്മളിങ്ങനെ പറയും, ഇതിന്റെ എല്ലാത്തിന്റെയും പ്രധാനപ്പെട്ട ഒരു തലം അല്ലെങ്കിൽ മറ്റൊരു ഒരു സ്ലൈഡ് ഡിസ്ട്രാക്റ്റബിലിറ്റി. ഇതിനെല്ലാത്തിനും പ്രോബ്ലം ഉണ്ടാക്കുന്ന ചില കോമൺ സൊല്യൂഷൻ, കോമൺ ഐറ്റംസ് ഉണ്ട്.
ഒന്നതാണ് ഡിസ്ട്രാക്റ്റബിലി. ഇപ്പൊ നമ്മളെ നമ്മളെ ഈ പൊസിഷനിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ ഹാപ്പിനെസ് അല്ലെങ്കിൽ വെൽബീയിങ് പറയുന്ന പൊസിഷനിൽ നിന്ന് നമ്മളെ മാറ്റാനുള്ള ചില റീസൺസ് ഉണ്ട്. അതിലൊന്നാമത്തെ റീസൺ ഡിസ്ട്രാക്റ്റബിലിറ്റി എന്ന് പറയും, അറ്റൻഷൻ ഡൈവേർട്ട്. അപ്പൊ നമ്മൾ ഏതൊരു പ്രോഗ്രാമിൽ ഇരിക്കുമ്പോഴും അറ്റൻഷനോട് കൂടി ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു ഗെയിൻ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് കണ്ടിട്ടുണ്ട്. അപ്പൊ അറ്റൻഷൻ ഡൈവേർട്ടഡ് ആകുന്ന ഒരവസ്ഥ, അതിനാണ് നമ്മൾ ഡിസ്ട്രാക്റ്റബിലിറ്റി എന്ന് പറയുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു അട്രാക്ഷൻ, ഒരു അറ്റൻഷൻ ഡൈവേർട്ടഡ് ആണോ എന്ന് അറിയാൻ വേണ്ടി സാധാരണ നമുക്കൊരു മൂന്ന് ക്വസ്റ്റ്യൻ നമ്മളോട് തന്നെ ചോദിച്ചാൽ, വാട്ട് യു ആർ ഡൂയിങ് നൗ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, വാട്ട് ഈസ് ഇൻ യുവർ മൈൻഡ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതും കാര്യം തന്നെ മൈൻഡിൽ ഉണ്ടാകണം, ഇല്ലെങ്കിൽ അവിടെ അറ്റൻഷൻ ഡൈവേർട്ടഡായി. കാരണം മനസ്സ് എന്ന് പറയുന്നത് തന്നെ വളരെയധികം വാണ്ടർ ചെയ്യുന്ന ഒരു പ്രതിഭാസമാണെന്ന് അറിയാം. അത്ര ഈസി ആയിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല, അത്ര ഈസി ആയിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. സോ വാട്ട് ഈസ് ഇൻ യുവർ മൈൻഡ് ആൻഡ് വാട്ട് യു ആർ ഡൂയിങ്, ഈ രണ്ടും തമ്മിൽ കോറിലേഷൻ ഉണ്ടോ? ഇനി അടുത്ത ചോദ്യമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മുടെ മനസ്സിൽ എന്താണ്, അടുത്ത ചോദ്യം ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി. ഇപ്പൊ നമ്മൾ എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി. പല കാരണങ്ങൾ കാണാം, ഒന്ന് നമ്മുടെ ചുറ്റുപാട് സറൗണ്ടിങ്സ് ആകാം, ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന സബ്ജക്ട് നിങ്ങളെ സംബന്ധിച്ചുള്ള അത് അക്സെപ്റ്റബിൾ അല്ലാതെ വരാം, പല പല റീസൺസ് കൊണ്ട് ഇത് സംഭവിക്കാം. സോ ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി എന്ന് പറയുന്ന ഒരു ചോദ്യത്തിന് ഒത്തിരി പ്രസക്തമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഈ ഇൻഫ്ലുവൻസ് ആണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ ഹാപ്പി ആണോ ഹാപ്പി അല്ലയോ, അല്ലെങ്കിൽ ഏതൊരു സിറ്റുവേഷൻ, നമ്മുടെ മൈൻഡ് എടുക്കുന്ന വർക്കും നമ്മൾ ആക്ച്വലി നമ്മുടെ ബോഡി ചെയ്യുന്ന വർക്കും തമ്മിലുള്ള കോറിലേഷനിൽ വേണം നമ്മൾ ചോദിക്കാൻ ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി. ഹാപ്പി എന്ന് പറഞ്ഞാൽ വി സേ ഇറ്റ് ഈസ് മൈൻഡ്ഫുൾനെസ്. ഹാപ്പി അല്ല എന്ന് പറഞ്ഞാൽ വി ആർ അവേ ഫ്രം മൈൻഡ് ഓർ വി ആർ വാണ്ടറിങ്. സോ ആർ യു പേയിങ് അറ്റൻഷൻ ടു വാട്ട് യു ആർ ഡൂയിങ്? സോ ഇതാണ് ക്വസ്റ്റ്യൻ, ആർ യു പേയിങ് അറ്റൻഷൻ ടു വാട്ട് യു ആർ ഡൂയിങ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് മൈൻഡിന്റെ സാന്നിധ്യം ഉണ്ടോ, അല്ലെങ്കിൽ മനസ്സും ശരീരവും ചെയ്യുന്നത് ഒന്ന് തന്നെയാണോ? ഇവിടെയാണ് ഡിസ്ട്രാക്റ്റബിലിറ്റി എന്ന് പറയുന്ന ഏരിയ. അതൊരു സ്റ്റഡിയാണ്, ഏകദേശം 40% ആളുകളും, ഏകദേശം 2010 ആളുകൾ നടത്തിയ 40% ആളുകളും ഈ പറയുന്ന ഡിസ്ട്രാക്റ്റബിലിറ്റി എന്ന് പറയുന്ന പ്രോബ്ലത്തിൽ. കാരണം അത് ഡിസ്ട്രാക്റ്റഡ് ആണ്, അറ്റൻഷൻ ഡൈവേർട്ട് ആണ്, വിത്തിൻ നോ സെക്കൻഡ്സ് ഈ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുന്നു. നമുക്കറിയാം ഒരു ഒരു മിനിറ്റ് നമ്മളൊന്ന് ശ്രദ്ധിച്ച, അല്ലെങ്കിൽ ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം ഏകദേശം തോട്ട്സ് മാറും. ഒരു മിനിറ്റിൽ ഒരു തോട്ട്സ് എന്ന നിലയിലാണ് ഏകദേശം ഒരു 24 മണിക്കൂർ കൊണ്ട് 64,000 അല്ലെ 60 മുതൽ 70,000 വരെ തോട്ട്സ് നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകും, നമ്മളിലൂടെ കടന്നു പോകും. അപ്പൊ ഈ തോട്ട്സ് എന്ന് പറയുന്നത് നമ്മളുടെ അറ്റൻഷനുമായിട്ട് അത്രമാത്രം കോറിലേറ്റഡ് ആണ്. പിന്നെ പറയുന്നത് പേയിങ് ലെസ് അറ്റൻഷൻ മീൻസ് ലെസ് ഹാപ്പി. അപ്പൊ നമ്മൾ അറ്റൻഷൻ ഡൈവേർട്ടഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഹാപ്പിനെസ് പോകും. അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കോള് വരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുന്നു. അപ്പൊ ആ ഇൻ ബിറ്റ്വീൻ നടക്കുന്ന ആ ടോക്കിന്റെ കണ്ടന്റ് നമുക്ക് കിട്ടുന്നില്ലേ തന്നെ വി ആർ ഫീലിംഗ് ആൻഡ് ഹാപ്പി. നല്ലൊരു ക്ലാസ് ആണെങ്കിൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. സോ പേയിങ് ലെസ് അറ്റൻഷൻ മീൻസ് ലെസ് ഹാപ്പി. സോ അപ്പൊ തന്നെ ഹാപ്പി അൺഹാപ്പി എന്നുള്ള ക്വസ്റ്റ്യൻ, നമ്മൾ എത്രമാത്രം ഹാപ്പിനെസ് നമ്മുടെ ജീവിതത്തിലുണ്ട്, എത്രമാത്രം നമ്മൾ വെൽബീയിങ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഇതാണ്, നമ്മളുടെ അറ്റൻഷൻ ഡൈവേർട്ടഡ് ആകുന്നുണ്ട്. ഇതാണ് റീസൺ. സോ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി 2010 അവിടെ കുറച്ച് റിസർച്ചേഴ്സ് മാത്യൂസ് ആൻഡ് ഡാനിയൽ ഇങ്ങനെയുള്ള ഒരു റിസർച്ച് നടത്തി, നമുക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ളതാണ്, വാണ്ടറിങ് മൈൻഡ് റിയലി ഈസ് ആൻ അൺഹാപ്പി മൈൻഡ്. അപ്പോൾ നമ്മുടെ മനസ്സ് ഇങ്ങനെ വാണ്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഇറ്റ് ഇസ് വി ആർ അൺഹാപ്പി. നമ്മൾ അൺഹാപ്പി സിറ്റുവേഷൻ, നമ്മുടെ സ്റ്റാറ്റസ് അൺഹാപ്പി എന്നാണ്. സോ അതുകൊണ്ട് നമ്മൾ ഓരോ സിറ്റുവേഷനും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി? ആർ യു ആർ നോട്ട് ഹാപ്പി ഓർ അൺഹാപ്പി എന്നുള്ള ചോദ്യത്തിന് നമുക്ക് പുറകോട്ട് നോക്കാം. പുറകോട്ട് നോക്കുമ്പോൾ വേർ ഇസ് യുവർ മൈൻഡ്? രണ്ടാമത്തെ ചോദ്യം വാട്ട് യു ആർ ഡൂയിങ്? അപ്പൊ ഇത്ര ഈ മൂന്ന് പ്രോസസ്സിലൂടെ നമ്മുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ വെൽബീയിങ്ങിന്റെ തലമോ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് മറ്റൊരു തലം എന്ന് പറയുന്നത് ലോൺലിനെസ് ആണ്. ലോൺലിനെസ് ഏകാന്തത, സ്റ്റേറ്റ് ഓഫ് സോളിറ്റ്യൂഡ് ബീങ് എലോൺ. ലോൺലിനെസ് റൈസസ് ലെവൽ ഓഫ് സ്ട്രെസ് ഹോർമോൺസ് ആൻഡ് ബ്ലഡ് പ്രഷർ, സൂയിസൈഡ് ടെൻഡൻസി, ഒബീസിറ്റി. അപ്പൊ ലോൺലിനെസ് എന്ന് പറയുന്ന ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ഒരു പ്രോബ്ലം ഇത് തന്നെയാണ്. ലോൺലിനെസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഹാപ്പിനെസിന്റെ ലെവൽ കുറഞ്ഞു.
പിന്നെ പറയുന്നത് നെഗറ്റീവ് സെൽഫ് ടോക്ക്, അതായത് 76% ലോൺലിനെസ് അഫക്റ്റഡ് ആണ് എന്ന് വെച്ചാൽ എവറി ടൈം ലോൺലിനെസ് ഫീൽ ചെയ്യുന്നു എന്നല്ല, ഓരോ സിറ്റുവേഷനിലും അല്ലെങ്കിൽ ഓരോ ഡിസിഷൻ മേക്കിങ്ങിലും പലപ്പോഴും ഒരു ലോൺലിനെസിന്റെ ഒരു ഒരു പ്രോസസ് പ്രോസസ്സിംഗ് അവിടെ ഉണ്ടാകുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പൊ ലോൺലിനെസ് കൊണ്ട് ഉണ്ടാകുന്ന വെൽബീയിങ്ങിന്റെ നഷ്ടം എന്ന് പറയുന്നത് ആ സ്റ്റഡിയിൽ ഏകദേശം 76% കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു കണക്റ്റഡ്നെസ്സിലേക്ക് പോകാൻ പറ്റാത്ത വിധം പല സാഹചര്യങ്ങളിലും നമുക്ക് പലപ്പോഴും അറിയാം വളരെ നല്ല ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സ് വിവാഹത്തിന് ശേഷം അവർ ഇന്റിമസിയിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷനും ഓരോ കോളേജിന്റെ ടൈം സ്കൂളിന്റെ ടൈം ഒക്കെ ഓരോ ടൈമിലും ഉണ്ടായിരുന്ന കൂട്ടുകാർ അവരെല്ലാവരും ഈ ലോൺലിനെസ് ഫീൽ ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ ഈ പഴയ കൂട്ടുകാരെ കാണുമ്പോൾ നമുക്ക് സന്തോഷം കൂടുതൽ വരും, അതിനുള്ളൊരു സാധ്യത കൂടുതൽ വരും. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു കോമ്പിനേഷനും കോപ്പറേഷനും എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തത്. പ്രത്യേകിച്ച് വാട്സപ്പ് പോലുള്ള കൂട്ടായ്മകളൊക്കെ വാട്സപ്പിലൊക്കെ ആ സർവീസ് സോഷ്യൽ ആക്ടിവിറ്റീസ് വന്നപ്പോൾ ഇങ്ങനെയുള്ള ഹാപ്പിനെസിന്റെ തലം കൂടുകയും ചെയ്യും. അടുത്തൊരു തരം നെഗറ്റീവ് സെൽഫ് ടോക്കാണ്. നെഗറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറഞ്ഞ നെഗറ്റീവ് ആണ്. സെൽഫ് ടോക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ ഫ്രെയിം ചെയ്യുന്ന ഒരു പവറാണ്. നെഗറ്റീവ് എന്ന് വെച്ചാൽ ലോ സെൽഫ് കോൺഫിഡൻസ് ആണ്. എനിക്കൊരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കോമ്പീറ്റന്റ് അല്ല, എനിക്കൊരു സെൽഫ് എസ്റ്റീം എന്നിൽ നിന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഫീലിംഗ് വരുന്നതാണ് ഈ നെഗറ്റീവ് സെൽഫ് ടോക്കിന്റെ ഒരു പ്രോബ്ലം. 33% ഈ നെഗറ്റീവ് സെൽഫ് ടോക്ക് കൊണ്ട് അല്ലെങ്കിൽ ലോ സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് ഒരു വെൽബീയിങ് ഇല്ലാത്തവരാണ് എന്ന് സ്റ്റഡി പറയുകയാണ്. ഒരു ലാക്ക് ഓഫ് പർപ്പസ്, തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയുടെ ആവശ്യം. വൈ യു ആർ ലീഡിങ് ദിസ് ലൈഫ്, എന്തുകൊണ്ട് ഞാൻ ഹാപ്പിയായി നിലനിൽക്കണം എന്ന് ചോദിക്കുന്ന പർപ്പസ് ഓഫ് ലൈഫ്, 80% അവിടെ പ്രോബ്ലമാണ് കാണുന്നത്. കാരണം എക്സാക്ട്ലി പർപ്പസ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ഓരോ ദിവസവും. വി ആർ റീഡിഫൈനിങ് അവർ പർപ്പസ്. ഒരു കൊച്ചുകുട്ടിയോട് ആരാകണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അമ്മയാകണമെന്നോ അച്ഛനാകണമെന്നോ ടീച്ചറാകണമെന്നോ ഒക്കെ ഇങ്ങനെ മാറി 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 പറയുന്നത് പോലെ നമ്മളോട് തന്നെ ചോദിക്കും വാട്ട് ഈസ് യുവർ ലൈഫ്, അല്ലെങ്കിൽ മൈ ലൈഫിന്റെ പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ എവറി ഡേ വി ഹാവ് ടു റീഡിഫൈൻ. ഒരു കൺസിസ്റ്റൻസി ഇല്ല, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവില്ലാത്ത ഒരു അവയർനെസ് ഇല്ലാത്ത ഒരു തരം ലാക്ക് ഓഫ് പർപ്പസ്, ലൈഫ് പർപ്പസ്, ഡിസാറ്റിസ്ഫൈഡ് ഓർ എംപ്റ്റി ഫീലിംഗ്. ഇയർലി ഡെത്ത് ആണ് ഇതിന്റെ ഒരു റീസൺ. സൂയിസൈഡൽ ടെൻഡൻസി, ഇയർലി ഡെത്ത് എന്നാ സംഭവിക്കുന്നത്? പർപ്പസ് ഇല്ല, എന്തിനു വേണ്ടി ഞാൻ ജീവിക്കുന്നത്? ചിലപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഫീലിംഗ് എന്താണ്, ഇന്നത്തെ ദിവസം ഇനി ഞാൻ എന്താ, ഇനി എങ്ങനെ ഇത് സോൾവ് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരിയും ചില തോട്ട് പ്രോസസ്സുകൾ നമുക്ക് വരാം. എല്ലാം നെഗറ്റീവാണ്. അപ്പൊ ഇതെല്ലാം പലപ്പോഴും നമ്മളെ പർപ്പസിൽ നിന്ന് നമ്മളെ മാറ്റിക്കഴിഞ്ഞു. സോ ഇയർലി ഡെത്ത്, സൂയിസൈഡ് ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടാനുള്ള റീസൺസ് അതാണ്. ഇനി എന്താണ് മാർട്ടിൻ സാലിഗ്മാൻ പറയുന്ന ഹാപ്പിനെസ് എന്ന് നോക്കാം. അദ്ദേഹം പറയുന്ന മൂന്ന് തലത്തിലാണ്. ഒന്ന് പ്ലഷർ, അനദർ ഇസ് മീനിങ് ആൻഡ് എഡുമാൻ. ഇതിനെ മൂന്നാക്കി തിരിക്കുമ്പോൾ മൂന്ന് തരം ഹാപ്പി ലൈഫ് ഉണ്ടെന്നാണ് അദ്ദേഹം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇസ് പ്ലസന്റ് ലൈഫ്, അനദർ ഇസ് ഗുഡ് ലൈഫ്, ആൻഡ് അനദർ ഇസ് മീനിങ് ഫുൾ ലൈഫ്. വൺ ഇസ് പ്ലസന്റ് ലൈഫ്, അനദർ ഇസ് ഗുഡ് ലൈഫ്, ആൻഡ് അനദർ ഇസ് മീനിങ് ഫുൾ ലൈഫ്. ഇത് തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും നമ്മൾ നോക്കിയാൽ കാണുന്നില്ല എന്നുള്ളത് അതിൻ്റെ പ്രത്യേകത. ഇതിൽ ഏത് ലൈഫാണ് നമ്മൾ ലീഡ് ചെയ്യുന്നത്, ഇതാണ് നമ്മളുടെ ചോദ്യം. ഈ ചോദ്യം എത്രമാത്രം നമുക്ക് അവയർനെസ് നൽകുന്നുണ്ടോ അത്രമാത്രം മാർട്ടിൻ സാലിമാൻ നൽകുന്ന ഈ ഒരു തലത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരും. സോ വാട്ട് ഈസ് പ്ലസന്റ് ലൈഫ്, വാട്ട് ഈസ് ഗുഡ് ലൈഫ്, ആൻഡ് വാട്ട് ഈസ് മീനിങ് ഫുൾ ലൈഫ്, ഇത് തമ്മിലുള്ള ഡിസ്ക്രിപ്ഷൻ അത് അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. വാട്ട് ഈസ് പ്ലസന്റ് ലൈഫ്? ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെല്ലാവരും ഈ ഒരു പ്ലസന്റ് ലൈഫിന്റെ പങ്കാളികളാണ്. പ്ലഷറബിൾ ലൈഫ്, പ്ലഷർ ആൻഡ് പെയിൻ എന്ന് പറഞ്ഞ രണ്ട് തലമേ നമുക്കുള്ളൂ. പെയിൻ ഓക്കെ, ഇറ്റ് ഈസ് അൺഅവോയ്ഡബിൾ. പക്ഷെ പ്ലഷർ നമുക്കൊരു പരിധിവരെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ ഈ പ്ലഷർ ഉണ്ടാക്കുന്ന ഒരു തലം, അല്ലെങ്കിൽ പെയിനും പ്ലഷറുമുള്ള ഒരു സാധാരണ ലൈഫ്, ദ ലൈഫ് ദാറ്റ് സക്സസ്ഫുള്ളി പെർസ്യൂസ് പോസിറ്റീവ് എമോഷൻസ് അബൌട്ട് പ്രസന്റ് പാസ്റ്റ് ഫ്യൂച്ചർ. പ്രസന്റിനെ കുറിച്ചും പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന നമ്മളിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ. പക്ഷെ ഇവിടെ നമ്മൾ പലപ്പോഴും പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഈ മൂന്ന് എക്സ്ട്രീം ടൈം ലൈനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തന്നെ നമ്മൾ ഫെയിൽ ആയി പോകും. കാരണം പാസ്റ്റ് പ്രസന്റ് എന്ന് പറയുമ്പോൾ മൈൻഡ്ഫുൾനെസ് വേണം,
നമ്മളാദ്യം ചോദിച്ച ചോദ്യം മൈൻഡ്ഫുൾനെസ് ആണ്. എന്താണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്? എന്താണ് നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്നത്? ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി? ഇതാണ് പ്രസന്റ് എന്ന് പറയുന്നത്. ഹാപ്പി ആണ് എന്ന് പറഞ്ഞാൽ ദാറ്റ് മീൻസ് മനസ്സ് ചിന്തിക്കുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്നത് തമ്മിൽ ഓക്കെയാണ്, കോറിലേറ്റ് ചെയ്യുന്നത്. ഈവൻ പാഷനേറ്റ് ആണെന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ബോഡിയും കൂടെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. സോ ദാറ്റ്സ് കോൾഡ് പ്രസന്റ്. ദാറ്റ് ഇസ് മൈൻഡ്ഫുൾനെസ്. വാട്ട് ഇസ് പാസ്റ്റ്? നമ്മുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഡിപ്രസീവ് ആണ്. സോ ഡിപ്രസീവ് ടൈം ലൈൻ ഉള്ള ഒരു പാസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളൊരു ബ്ലിസ്ഫുൾ അല്ലെങ്കിൽ പ്ലസന്റ് ലൈഫിലേക്ക് പോകാൻ നമ്മളെ പലപ്പോഴും സഹായിക്കുന്നു. സോ ദാറ്റ് ഇസ് എ പ്രോബ്ലം. അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇപ്പോൾ എൻകൗണ്ടർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം പാസ്റ്റ് ട്രോമകളാണ്. അടുത്ത തലം ഫ്യൂച്ചറാണ്. ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ടൈം ലൈനിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ആങ്സൈറ്റിയുടെ തലം. ഇപ്പൊ ഫ്യൂച്ചർ മീൻസ് ആങ്സൈറ്റി, പാസ്റ്റ് മീൻസ് ഡിപ്രഷൻ, പ്രസന്റ് മീൻസ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ്സിന്റെ ആ കറക്റ്റ് വാക്ക് തന്നെയാണ്, അതിൻ്റെ അകത്ത് മൈൻഡ്ഫുൾ എന്നുള്ളതിന്റെ ഒരു എഫ് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ അർത്ഥം മാറി. മൈൻഡ്ഫുള്ളും മൈൻഡ്ഫുൾ, ദാറ്റ് മീൻസ് മൈൻഡ്ഫുൾ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ കാണുന്നത് മാത്രം, ഇപ്പോൾ മനസ്സ് ചിന്തിക്കുന്നത് മാത്രം കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനൊരു തലം. പക്ഷെ മറ്റേന്ന് വെച്ചാൽ മനസ്സ് നിറച്ചും കാര്യങ്ങളാണ്, മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്, എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അറിയുന്നില്ല, മൈൻഡ് ഈസ് വാണ്ടറിങ്. ഈ പറയുന്ന തലം. ഇവിടെ യൂസ് ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ടു കോപ്പ് വിത്ത് ദ സ്ട്രെസ് ഓഫ് ലൈഫ് ടു ബിക്കെയിം ഹാപ്പി. അപ്പൊ നമ്മൾ ഹാപ്പി ആകാൻ വേണ്ടി എന്തൊക്കെ സ്ട്രാറ്റജീസ് നമുക്ക് യൂസ് ചെയ്യാം? നമ്മുടെ ഡിപ്രഷൻ ഉണ്ടോ, അത് മാറ്റാം. എങ്ങനെയാണ് നമ്മൾ ആങ്സൈറ്റി മാറ്റുന്നത്? നമ്മൾ ആദ്യമേ പറഞ്ഞു, നമ്മുടെ ലൈഫ് പണവുമായി ഡിപ്പെൻഡ്, മണി ഡിപ്പെൻഡന്റ് ആണ്. സോ മണി തന്നെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. പൈസ ഉണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും ഒക്കെ പ്രോബ്ലം. കഴിഞ്ഞ മാസത്തെ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടു കാണും, നമ്മളെ ഒരു യാചകന്റെ സമ്പാദ്യം 1000 500 നോട്ടുകളുടെ കുമ്പാരം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കഴിഞ്ഞ മാസം കണ്ടതാണ്. പക്ഷെ അത് വിലയില്ലാതായി പോയി എന്നുള്ളത് ഓർത്തപ്പോഴാണ് അദ്ദേഹത്തിന് സങ്കടപ്പെട്ടത്. സോ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, ഈ ഒരു 3 ടൈം ലൈനിലാണ് നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത് എന്തൊക്കെ സ്ട്രാറ്റജീസ് ഉപയോഗിക്കും, എന്തൊക്കെയാണ് മെത്തേഡുകൾ യൂസ് ചെയ്യേണ്ടത്? ഈ മെത്തേഡുകൾക്ക് വേണ്ടിയുള്ള പരപ്പങ്കാശിലാണ് നമ്മളുടെ ഈ പ്രസന്റ് ലൈഫിന്റെ ജീവിതം. സന്തോഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സറൗണ്ടിങ് സിറ്റുവേഷൻസ് ഒന്നും നമ്മുടെ സന്തോഷത്തിനുള്ള കാരണമായി മാറുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രോബ്ലം. സോ എന്താണ് അതിന്? നമ്മൾ ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു മെത്തേഡ് ആങ്കർ റൂംസ്. ആങ്കർ റൂംസ് എന്ന് കേട്ട് കാണും. ദേഷ്യം വരുമ്പോൾ, നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു സിനിമ ഉണ്ടായിരുന്നു ദിലീപിന്റെ ഒക്കെ സിനിമയിൽ, ദേഷ്യം വരുമ്പോൾ ബക്കറ്റ് ചവിട്ടി പൊട്ടിക്കുന്നത് കണ്ടായിരിക്കുമല്ലോ. അതുപോലെ ആങ്കർ റൂംസ് ഇപ്പൊ ഉണ്ട്. നല്ല, അത് ഇങ്ങനെ ചോദിക്കാണ്, വെദർ ആങ്കർ റൂംസ് ആർ പ്രോഫിറ്റബിൾ. തീർച്ചയായിട്ടും വളരെ പ്രോഫിറ്റബിൾ ആണ്. ഇറ്റ് ഇസ് റണ്ണിങ് ആസ് എ ഫണ്ണി ഇവന്റ്. ഫണ്ണി മാത്രമല്ല, നമ്മുടെ ഇമോഷൻസിനെ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി, ഇവൻ അതൊരു പാസ്റ്റ് ഡിപ്രഷനിൽ നിന്ന് നമ്മളെ പ്രസന്റ് മൊമെന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തഡോളജിയാണ് ആങ്കർ റൂംസ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കാണും ജപ്പാനിലൊക്കെ ദേഷ്യം വരും, വഴക്ക്, ഇതെല്ലാം സ്വതസിദ്ധമാണ്. കാരണം നമ്മൾ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മൾ മിസ്റ്റേക്ക് ഉണ്ടാകും, ഓട്ടോമാറ്റിക്കാണ് നമ്മൾ ബോസ് വഴക്ക് പറഞ്ഞിരിക്കും. ബോസ് വഴക്ക് പറയുമ്പോൾ ആ ബോസിനോടുള്ള ആ റേജ് റൂം അല്ലെ ആങ്കർ, ഈ ആങ്കർ എങ്ങനെ പ്രസന്റ് ചെയ്യാം? അതിനുവേണ്ടി അവിടെ ബാത്റൂമിൽ തന്നെ ഈ ബോസിന്റെ ഒക്കെ ചിത്രം വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ തുപ്പാം, സ്പിറ്റ് ചെയ്യാം, വേണമെങ്കിൽ വെള്ളം കോരി ഒഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നേരിട്ട് ചെയ്യാൻ പറ്റാത്തതെല്ലാം അവിടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സോ ദെർ ആർ സം റൂംസ് ഫോർ ദാറ്റ്. ആങ്കർ റൂംസ്, റേഞ്ച് റൂംസ്, ഓർ പഞ്ചിങ് ബാഗ്സ്. ദേഷ്യം നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ പഞ്ച് ചെയ്യാം. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൂടെ വളരെ ഈസി ആയിട്ട് നമ്മൾ പ്രസന്റ് മൂമെന്റിനെ കൂടുതൽ മൈൻഡ്ഫുൾ ആക്കി എടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി സ്ട്രാറ്റജികളുണ്ട്, പലതരം സ്ട്രാറ്റജി. ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ട്രാറ്റജികൾ പറയാൻ സാധിക്കുമെന്ന്. അങ്ങനെ ഒരു സ്ട്രാറ്റജി പറയാമെങ്കിൽ അഡ്മിറ്റ് ചെയ്ത് സംസാരിക്കാം. നമ്മുടെ ദേഷ്യം, നമ്മുടെ ഡിപ്രഷൻ, നമ്മളുടെ ആങ്സൈറ്റി, ഇങ്ങനെയുള്ള തലങ്ങളെ കൂടുതൽ കൂടുതൽ നമ്മളുടെ മൈൻഡ്ഫുൾനെസ് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രസന്റ് നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന ചില സ്ട്രാറ്റജിക് മെത്തേഡുകളാണ് പഞ്ചിങ് ബോക്സ്, ബോൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ പഞ്ച് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റേജ് റൂം, ആങ്കർ റൂം, ഇങ്ങനെയുള്ള മെക്കാനിസംസ് ഉപയോഗിച്ച് ഒരു പരിധിയിലധികം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ മൂമെന്റിനെ പ്രസന്റ് ആക്കാം. വിജയൻ സാർ എന്തെങ്കിലും പറയാനുണ്ടോ? അഡ്മിറ്റ് ചെയ്യും. സാറേ, അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. ഈ പേപ്പറിൽ ആരോടാണോ ദേഷ്യം, അയാളെ ചിത്രം വരച്ചിട്ട് അതിന്റെ മുകളിൽ ചാവിട്ടി
കത്തിച്ചു കളിയാ, പിന്നെ ഇമോഷൻസ് ഒക്കെ എഴുതി കത്തിക്കുക, പിന്നെ കടപ്പുറത്തൊക്കെ പോയിട്ട് ആളില്ലാത്ത സ്ഥലത്ത് പോയിട്ട് പറയാനുള്ള യൂസ് ഓഫ് ലോക്കൽ ലാംഗ്വേജ് പറയാനുള്ള കെറി മുഴുവൻ പറഞ്ഞു തീർക്കുക. ഇങ്ങനത്തെ സ്ട്രാറ്റജീസ് നമ്മൾ നമുക്ക് വേണോ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാൻ അല്ലേ? ഈവൻ നമ്മുടെ സെൽഫ് ടോക്ക് പോലും പലപ്പോഴും നമ്മളെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഓക്കെ, വേറെ ആർക്കെങ്കിലും കണ്ടുപിടി പറഞ്ഞോളൂ. വൃന്ദാമ പറയുന്നുണ്ട്, മനസ്സ് ഫ്രീ ആക്കാനുള്ള ടെക്നിക്കാ. വൃന്ദാമ പറഞ്ഞോളൂ, പറയും. ഒരു പേപ്പറിൽ നമ്മുടെ പ്രോബ്ലം കുറച്ച് വലിയ ലെറ്റേഴ്സിൽ എഴുതി വെക്കുക, കുറച്ച് അകറ്റി അകറ്റി അകറ്റി, എന്നിട്ട് നമുക്ക് ഓരോ ഇതായിട്ട് കീറിക്കളയാം. ഓരോ നമ്മൾ എഴുതിയിരിക്കുന്ന ഓരോ ആൽഫബറ്റ് ആയിട്ട് നമ്മൾ പതുക്കെ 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 കീറിക്കളയാം. അവസാനം എല്ലാം കഴിയുമ്പോൾ ചിലപ്പോ ഒരു റിലീഫ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളിപ്പോ ഒരു രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഇന്നത്തെ കാലത്ത് വാട്സപ്പ് കൂടെ മറ്റേ വൈരാഗ്യം തീർക്കുന്ന സ്വഭാവങ്ങളുണ്ടല്ലോ, പല ഉദ്ദേശങ്ങളും വെച്ചിട്ട് അൽട്ടി മറ്റേ വളരെ ഹിഡൻ അജണ്ട വെച്ചിട്ട്. അപ്പൊ നമ്മളിത് ചോദിച്ചാൽ ആ ഒരു വ്യക്തിയോട് നേർക്കു നേരെ പറഞ്ഞ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു വാട്സപ്പ് സ്വന്തം നമ്പറിൽ വോയിസ് ക്ലിപ്പിൽ എടുത്തിട്ട് അങ്ങോട്ട് പറയാം നല്ലോണം. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ ആവർത്തിച്ച് കേട്ട് നോക്കുക. അപ്പൊ നമ്മളപ്പം അയക്കാതിരുന്ന് വളരെ നന്നായി നമുക്ക് തോന്നും. മാത്രമല്ല നമ്മുടെ ഇമോഷൻ വെന്റിലേറ്റ് ചെയ്തുള്ള ഒരു ഇഫക്റ്റും കിട്ടും തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതിന് വളരെ ഈസി ആയിട്ട് മെത്തേഡുണ്ട്. നമ്മള് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, സെൽഫ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. നമ്മൾ വേറെ നമ്മുടെ വൈഫോ അല്ലെങ്കിൽ പാർട്ട്ണറോ ആരുടെയും ഗ്രൂപ്പ് ഉണ്ടാക്കുക. അത് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവരെ നമ്മൾ അവിടെ നിന്ന് ലെഫ്റ്റ് ആക്കുക. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഗ്രൂപ്പായി. പിന്നെ എന്ത് പറയാം, ആരോട് എന്ത് പറയാം, എന്ത് വേണേലും എഴുതാം, എന്ത് വേണേലും കൊടുക്കാം. ആദ്യം അതിനകത്ത് പോസ്റ്റ് ചെയ്യാം. ഞങ്ങളൊക്കെ ഈ പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്, ആദ്യം നമ്മുടെ സെൽഫ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഭംഗിയൊക്കെ നോക്കി ശരിയാണോ നോക്കിയിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് വേണം അത് ഫോർവേഡ് ചെയ്യാൻ. വളരെ വളരെ നല്ലൊരു മെത്തേഡാണ്. ഓക്കെ, വേറെ എന്തെങ്കിലും എനി കോൺട്രിബ്യൂഷൻസ്? എം ടി ചെയർ ഉണ്ടല്ലോ പരിപാടി, എനി അതർ ടെക്നിക്? വേറെ ആർക്കെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ? എന്ത് പറയുന്ന അറിയോ സർ, മദ്യം കഴിച്ചിട്ട് അങ്ങ് പറയാൻ തുടങ്ങും. പിറ്റേ ദിവസം എന്ത് ചെയ്യുന്ന അറിയോ, സോറി സർ ഞാൻ ഇന്നൊരു വല്ലാത്ത മൂഡിലായി പോയി. അതാണ് പ്രഷർ. നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിന്റെ പേര് എന്താണ്? പ്രഷർ ലൈഫ്. പ്ലഷർ ലൈഫ് എന്നാണ് പറയുന്നത്. അവിടെ മദ്യമുണ്ട്, ഈ പറയുന്ന എല്ലാവിധ അഡിക്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അറിയാതെ തന്നെ പ്ലഷർ ഉണ്ടാക്കാനുള്ള ലൈഫാണ്. അവിടെ നമുക്ക് ഈ പ്ലഷറിൽ ചില പെയിൻ ഉണ്ടാവും. ആ പെയിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ചില സ്ട്രാറ്റജി ഉപയോഗിക്കും. ജോർജ് സാർ പറയും. സാറേ, നമ്മൾ ഈ കോലം കത്തിക്കുക എന്നൊരു പരിപാടി നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ. കോലം കത്തിക്കുക, യാഖ്യാഖാന്റെ കോലം കത്തിച്ചിട്ടുണ്ട്. യാഖ്യാഖാൻ പാകിസ്ഥാൻ കോലം കത്തിക്കുക. സോഷ്യൽ പ്രൊട്ടസ്റ്റ് ആണ്. ദാറ്റ്സ് വെരി ഗുഡ്, സോഷ്യൽ പ്രൊട്ടസ്റ്റ്. പക്ഷെ ഞാൻ ഒരു ഒരു ഐഡിയ പറയാം, നിങ്ങൾക്ക് അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാവുന്നു. ഞാൻ ചോദിക്കുന്നത്, നമുക്ക് വിരോധമുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇമോഷനോ നമ്മൾ പേപ്പറിൽ എഴുതുന്നു, വാട്സാപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, എന്നിട്ട് ഇതെല്ലാം എഴുതുന്നു. പേപ്പർ വിജയൻ സാർ പറഞ്ഞ പോലെ കുത്തി വരയ്ക്കുന്നു, അതിനെ കുത്തി പൊട്ടിക്കുന്നു, കീറിക്കളയുന്നു, കത്തിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ എഴുതിയിട്ട് അയാളുടെ കൈ കൊണ്ട് കൊടുത്ത് എന്തെങ്കിലും നമ്മളുടെ ഏറ്റവും പ്രോക്സിമിറ്റിയിലുള്ള ആളാണ്. ഇപ്പൊ നമ്മൾ പാർട്ട്ണർ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ബോസ് ആയിക്കോട്ടെ, അവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ എഴുതിയിട്ട് നമ്മൾ അയാളുടെ കയ്യിൽ കൊണ്ട് അത് വായിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഈസി ആയിട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണ് പ്രോബ്ലം? നമ്മളുടെ വികാരം, എന്റെ മനസ്സിൽ തോന്നുന്ന പ്രശ്നം ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ആ മെത്തേഡ് എന്താണ് ചെയ്യാത്തതെന്നാണ് ചോദിച്ചത്. ഇപ്പൊ നമ്മുടെ പാർട്ട്ണർ പറയാം, നമ്മുടെ പാർട്ട്ണർ നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ് അല്ലെങ്കിൽ വഴക്കിടുകയാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ കടലാസിൽ എഴുതുന്നു, പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. കടലാസിൽ എഴുതി വെച്ച് കൃത്യമായിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങളും എനിക്ക് ഫേസ് ചെയ്ത പ്രശ്നങ്ങളും ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി കൊടുത്ത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സാവകാശം വായിക്കാൻ ഒരു അവസരം കൊടുത്താൽ ഒരു പരിധിവരെ ആ പ്രശ്നം സോൾവ് ചെയ്ത് പോകത്തില്ല. തൊണ്ണൂറ് ശതമാനം ശരിയാവും. എന്റെ എക്സ്പീരിയൻസ് 100%. ഇതാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജി നമ്മുടെ കയ്യിൽ ഇരിക്കുക, പക്ഷെ നമ്മൾ വി ആർ സെർച്ചിങ് ഫോർ അതർ സ്ട്രാറ്റജീസ്. ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ സർ. ആ പറയും സർ. സർ അത് അതായത് ഹൗ ഐ ഫീൽ അബൌട്ട് യു എന്നല്ല എഴുതുന്നത്, അല്ലാതെ മറ്റാളെ അക്യൂസേഷൻ ചെയ്തുകൊണ്ട് യു ആർ ഡൂയിങ് ഡേർട്ടി തിങ്, യു ഹാവ്
നബ്ഡി മീ ഇൻ ഫ്രണ്ട് ഓഫ് പീപ്പിൾ എന്നൊക്കെ പറയുന്നതാണോ ഓക്കെ ആവുക? സാർ ഞാൻ ഇപ്പൊ സാർ എന്നെ വളരെ മോശമായിട്ട്, സാർ ബോസ് ആണ്, ഞാൻ സബോർഡിനേറ്റ് ആണ്, സാറിനെ വളരെ മോശമായിട്ട്, ഓക്കെ റീസൺസ് ഉണ്ട്, എക്സാക്ട് റീസൺസ് ആണ്, അതിനൊന്നും തെറ്റൊന്നുമില്ല. അപ്പൊ ഞാനത് എഴുതുന്നത് ഇങ്ങനെയാണ്, സാർ എന്നോട് ഇങ്ങനെ പറഞ്ഞതെല്ലാം ന്യായമായ കാര്യം, പക്ഷെ അതെന്റെ ജീവിതത്തിലും എന്റെ മനസ്സിലും ഉണ്ടാക്കിയ മുറിപ്പാടുകൾ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കത് എനിക്ക് സ്വയമായിട്ട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സാർ എന്നെ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് പ്ലസ് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എഴുതും. നത്തിങ്, അദ്ദേഹത്തെ തിരിച്ച് പറയുക, ദേഷ്യപ്പെടുകയല്ല ചെയ്യുന്നു, എന്റെ എന്നിൽ നിന്ന് രക്ഷപ്പെടാം, എന്റെ ഇമോഷനിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ നെഗറ്റിവിറ്റിയിൽ നിന്ന്, എന്റെ നെഗറ്റീവ് സെൽഫ് ടോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പോസിറ്റീവ് മാർഗം എന്ന് മാത്രമേ ഉള്ളൂ. എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഡയറക്റ്റ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ, ഫേസ് ടു ഫേസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ബൈ റൈറ്റിംഗ് എ പേപ്പർ ജസ്റ്റ് കൊടുക്കും. വളരെ ഈസി ആയിട്ടുള്ള സൊല്യൂഷൻ ആണത്. അപ്പൊ നമ്മൾ വെച്ചോണ്ട് സാറേ, യെസ് പറഞ്ഞോളൂ. അതായത് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ കാഠിന്യം കുറയും, അല്പം കൂടെ മയത്തിലേക്ക് വരും നമ്മൾ പറയുന്നതിനേക്കാൾ അധികമായിട്ട്. യെസ് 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 തീർച്ചയായും. അത് തന്നെയല്ല, നമ്മൾ ഒരു പ്രാവശ്യം അല്ല എഴുതുന്ന, പല പ്രാവശ്യം എഴുതി വായിച്ചിട്ടായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അല്ല സാർ, അതില് നമ്മള് അസർട്ടീവ് ആയിട്ട് പറയുന്ന, അഗ്രസീവോ അല്ലെങ്കിൽ സബ്മിസീവോ അല്ലാത്ത ഒരു അസർട്ടീവ് ആയിട്ട് പറയുന്ന ഒരു ശൈലിയിലാണെങ്കിൽ തീർച്ചയായിട്ടും മറുവശത്ത് അത് റീതിങ്കിങ്ങിന് ഇടവരുത്തില്ലേ? ആ റീതിങ്കിങ് ഇടവരുത്തണം. നമ്മുടെ ഉദ്ദേശം അതാണ്, എന്നോട് ചെയ്ത ഈ ഒരു പ്രശ്നം, ഈവൻ ദോ ഞാൻ ഫോൾട്ട് ആണ് അല്ലെങ്കിൽ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും, സാർ അത് എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു പാട്ട്, ഇനി ഞാൻ വേറൊരു എക്സാമ്പിളോടെ പറയാം, ഇങ്ങനെ ഒരു കാര്യം ഇട്ട് കൊടുത്തു നോക്കൂ, അടുത്ത പ്രാവശ്യം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ ആ പറയുന്ന ബോസ് മോർ വിജിലന്റ്, തീർച്ചയായിട്ടും വിജിലന്റ് ആയിരിക്കും. അപ്പൊ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന റിസോഴ്സ് ആണ്, ഈ റിസോഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ പോസിറ്റിവിറ്റി കളയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള മെത്തേഡുകൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ കപ്പാസിറ്റി എന്താണ്, നമ്മുടെ റിസോഴ്സ് എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഒരാളോട് നല്ലോണം സംസാരിക്കാൻ പറ്റുമെങ്കിൽ, നല്ല പാട്ട് പാടാൻ അറിയുന്ന ഒരു ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരുന്ന അദ്ദേഹത്തോടൊരു പാട്ട് പാടി, ഒരു കോമഡി പാട്ടെങ്കിലും പാടിയാൽ എന്തോ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായി. ഓക്കെ, ഇച്ചിരി ഗ്യാപ്പ് ഇട്ടായിക്കോട്ടെ. ബോസും ഞാനിങ്ങനെ നമ്മള് എക്സാമ്പിൾ ടി ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിളാണത്. സാധാരണ ബോസും സബോർഡിനേറ്റ് ഒന്നിച്ചാണ് ചോറാൻ പോകുന്നത്, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നിച്ചാണ് ചോറാൻ പോകുന്നത്. പക്ഷെ അന്നത്തെ ദിവസം രാവിലെ ബോസ് വളരെ ദേഷ്യപ്പെട്ട് സബോർഡിനേറ്റ് വളരെ മോശമായിട്ട് പെരുമാറി, അവർ തമ്മിലൊരു ഗ്യാപ്പും, പിന്നെ തീർച്ചയായിട്ടും ആ ഒരു പ്രോസസ് മുന്നോട്ട് പോകും, അത് പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ ആ സബോർഡിനേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ കറക്റ്റ് ആ സമയമായപ്പോ ബോസിനെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയത്, അപ്പൊ നമുക്ക് പോയി ഭക്ഷണം കഴിച്ചേക്കാം, ആ മണിക്കൂറുകൾ കൊണ്ട് ആ ഗ്യാപ്പ് തീർന്നു. ഇത് നമ്മുടെ റിസോഴ്സ് ആണ്, വി ആർ നോട്ട് യൂസിങ് ദ, നമ്മൾ ആ റിസോഴ്സ് യൂസ് ചെയ്യാതെ എന്ത് ചെയ്യാണ്, വി ആർ ഫൈൻഡിങ് സം അതർ റിസോഴ്സസ്, പുതിയ സ്ട്രാറ്റജികളിലേക്ക് പോവാൻ. അപ്പൊ നമ്മൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് കൊടുക്കാവുന്ന റിസോഴ്സ് കൊടുക്കുക, ഒരു പുഞ്ചിരി, ഒരു സന്തോഷം, ഒരു സോറി, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു വാക്ക്, മോർ ദാൻ ഇനഫ്. അപ്പൊ ഇതാണ് ഒരു സ്ട്രാറ്റജി ഞാൻ പറഞ്ഞത് മാത്രം, തീർച്ചയായിട്ടും അത് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ യു ക്യാൻ അപ്ലൈ. ഓക്കെ, നോ നെക്സ്റ്റ് ഈസ് കോൾഡ് ഗുഡ് ലൈഫ്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞത്, ആദ്യം നമ്മൾ പറഞ്ഞത് പ്ലസന്റ് ലൈഫാണ്, അടുത്തത് ഗുഡ് ലൈഫ്. ഗുഡ് ലൈഫ് മീനിങ് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യത്തില്ല നമുക്ക്, പക്ഷേ ഈ പറയുന്ന വ്യക്തി പറയുന്ന മീനിങ്ങിൽസ് ഒക്കെ വ്യത്യാസം. ദിസ് ലൈഫ് ഈസ് കോൾഡ് പാഷനേറ്റ്. പാഷനേറ്റ് എന്ന് പറയുന്ന ഒരു തലം എക്സ്പ്ലെയിൻ ചെയ്യാമോ ആർക്കെങ്കിലും? വാട്ട് ഈസ് പാഷൻ? പാഷൻ എന്ന് പറയുന്ന തലം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ, പാഷൻ, പാഷനേറ്റ് ജോബ് എന്നൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു എക്സ്പ്ലോഷൻ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ശരിക്കും പാഷൻ എന്ന് പറഞ്ഞത്? ഗുഡ് ലൈഫ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആര് പറഞ്ഞ മടുപ്പ് വന്നതില്ല. ശരിയാണ്, പക്ഷെ എങ്ങനെയാ സാർ ആ പാഷൻ ഉണ്ടാക്കുന്നത്? എങ്ങനെയാന്ന് വെച്ചാൽ വാട്ട് ഇസ് പാഷൻ? എങ്ങനെയാ ഉണ്ടാക്കുന്ന? നമുക്ക് എന്നതിനോട് ഒരു കമ്മിറ്റ്മെന്റ് ആണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലി, എന്റെ റിസോർട്ട് വർക്ക്, ഞാൻ വളരെ എനിക്ക് ആനന്ദകരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഞാൻ ആരും പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമല്ല, എനിക്ക് എനിക്ക് എന്റെ ക്രിയേറ്റിവിറ്റി, എന്റെ ഇന്നോവേഷൻ. How you are passionate in that field? അതാണ് ചോദ്യം. How? എങ്ങനെയാണ് സാർ പാഷനേറ്റ് ആവുന്നത്? I have a vision. പോരാ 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 പോരാ, അതല്ല ഉദ്ദേശിച്ചത്. സാർ വിഷൻ ഉണ്ട്, പക്ഷെ എങ്ങനെയാണ് സാറ് പാഷനേറ്റ് ആണെന്ന് പറയുന്നത്? അതാണ് ചോദ്യം. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ആ വർക്കിൽ ഇൻവോൾവ്. അതൊരു വർക്കാണ്. ഒരു ആക്ഷൻ ഉണ്ട്.
ഇന്ന് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന എല്ലാ കോൺസെപ്റ്റുകളും കടക്കെ കടന്ന് വിഷ്വലൈസ് ചെയ്യാനാ പറയുന്നത്. അതല്ല, ഒരു ഒരു ഡിറ്റർമൻഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ, ഒരു ഫോക്കസ്ഡ് ആയിട്ടൊരു ആക്ഷൻ, ആക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പാഷനേറ്റ് ആകൂ. അപ്പൊ പഴയ ലൈഫും ഈ ലൈഫും തമ്മിൽ വ്യത്യാസം ഇതാണ്, ഇത് ഗുഡ് ലൈഫാണ്, ഇവിടെ പാഷനേറ്റ് ആണ്. ദാറ്റ് മീൻസ് ഒരു എൻഗേജ്മെന്റ് ഉണ്ട്. നമ്മൾ ആദ്യം കണ്ട ആ മോഡലില് ഒരു ഒരു പ്രേമാന്ന് പറഞ്ഞ മോഡലില് ഈ എന്ന് പറയുന്ന ഒരു ടേം ഉണ്ട്, എൻഗേജ്മെന്റ്. എൻഗേജ്മെന്റ് ഒത്തിരി മീനിങ് ഉണ്ട്. എൻഗേജ്മെന്റ് ആക്ഷൻ ആക്റ്റീവ് എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ പാഷനേറ്റ് ആകും. മനസ്സും ശരീരവും പ്രകൃതിയും ചുറ്റുപാടുകളും എല്ലാം എന്താകും, നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ അറിയാതെ കാര്യങ്ങൾ നടക്കും, കാര്യങ്ങൾ ചേർന്ന് ചേർന്ന് വരും. സോ ദിസ് ഈസ് കോൾഡ് ലോ ഓഫ് അട്രാക്ഷൻ. പ്രകൃതിയുടെ നിയമമാണ്, പ്രകൃതി നിയമമാണ്, ലോ ഓഫ് ഗ്രാവിറ്റി. നമ്മൾ എന്ത് പറഞ്ഞാലും തേങ്ങ താഴോട്ട് തന്നെ വീഴും, ബിക്കോസ് ഇറ്റ് ഇസ് എ യൂണിവേഴ്സൽ ലോ, ലോ ഓഫ് ഗ്രാവിറ്റി. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ. ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് എല്ലാം നല്ലതാവണമെന്ന്, എവറിഥിങ് ഈസ് പോസിറ്റീവ്. പക്ഷെ നമ്മൾ പെർസ്പെക്റ്റീവ് എടുക്കുമ്പോൾ പോസിറ്റീവ്, ചിലത് നല്ലതും ചിലത് ചീത്തവും വരുമ്പോൾ കയറ്റവും ഇറക്കവും, അത് ലോ ഓഫ് യൂണിവേഴ്സാണ്. പക്ഷെ നമുക്ക് കയറ്റം ഇഷ്ടമാണ് അല്ലെങ്കിൽ കയറ്റം ഇഷ്ടമല്ല, ഇറക്കം ഇഷ്ടമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മഴയും ഇപ്പൊ ഈ വർഷം മുഴുവൻ മഴയായിരുന്നു, നമ്മൾ പൊതുവെ മിസറബിൾ ആണ്. പക്ഷെ അടുത്ത വർഷം മഴ ഇല്ലാത്തൊരവസ്ഥ വന്നാലോ, അപ്പൊ മോർ മോർ മിസറബിൾ ആവും. സോ എന്ന് പറയുന്ന പോലെ ഈ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ലോ ഓഫ് ദി യൂണിവേഴ്സ് എന്ന് പറയുന്നത് അത് ബയസ്ഡ് അല്ല, അത് പെർഫെക്റ്റ് ആണ്. അപ്പൊ ആ ബയസ്ഡിൽ നിന്ന് നമ്മൾ ബയസ്ഡ് ആയി പോകുമ്പോഴാണ് പലപ്പോഴും പാഷനേറ്റ് അല്ലാതായി കാര്യങ്ങളെ സാധിക്കണമെങ്കിൽ. നമ്മൾ പറയില്ലേ, നിങ്ങളുടെ പ്രകൃതി പോലും അനുകൂലിക്കും, പക്ഷെ ജോലി എടുക്കാതെ പ്രവൃത്തി ചെയ്യാതെ എങ്ങനെയാണ് പാഷനേറ്റ് ആകുക അല്ലെങ്കിൽ ഈ പറയുന്ന ലോ ഓഫ് അട്രാക്ഷൻ പോസിബിൾ ആകുന്നത്? സോ ദാറ്റ് അതിനൊക്കെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറയും. ഇന്നയാളെ നോക്കി പഠിക്കും, ഇന്നയാളെ നോക്കി പഠിക്കും, ഇന്ന മോഡലിനെ കാണും, അവര് ആക്ഷൻ ഓക്കെയാണ്. നമ്മൾ തുടക്കത്തിലെ പറഞ്ഞു, ഷുഗർ കുറയ്ക്കാൻ വേണ്ടി എന്താ പറയുന്നത്, ജിലേബി കഴിച്ചാൽ, ലഡു കഴിച്ചാൽ മതി, അതിന് കൂടെ എക്സസൈസ് ഉണ്ട്. എക്സസൈസ് പറഞ്ഞതല്ല നമ്മൾ ചെയ്യത്തില്ല, ജിലേബിയും ലഡു ഒക്കെ കഴിക്കുന്നുണ്ട് ഡെയിലി, പക്ഷെ എക്സസൈസിന്റെ അതിനെ ശരിക്കും ബേൺ ചെയ്ത് കളയാനുള്ള പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നില്ല. സോ ദർ ഇസ് നോ പാഷൻ ഇൻ ദ. സോ യൂസിങ് യുവർ വെർച്യൂസ് ആൻഡ് സിഗ്നൽ സ്ട്രെങ്ത് ടു ഒബ്ടെയിൻ അബണ്ടന്റ് ഗ്രാറ്റിഫിക്കേഷൻ ത്രൂ ആക്ടിവിറ്റീസ് ഇൻ ലൈഫ്. സോ ദിസ് ഈസ് ഫുൾ ഓഫ് ആക്ടിവിറ്റീസ്. അപ്പൊ പഴയ ലൈഫും ഇപ്പോഴത്തെ ലൈഫും നമ്മുടെ വ്യത്യാസം. നമ്മൾ പലരും പാഷനേറ്റ് ആണ്. ഇപ്പോൾ സാറ് പറഞ്ഞു, ബേബി സാർ പറഞ്ഞു, പാഷനേറ്റ് ആണ്. പാഷനേറ്റ് ആണെന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് ഉണ്ട്. സാർ പറയുന്ന വാക്കിൽ തന്നെ ആ പാഷനേറ്റിന്റെ എന്താ പറയുക, സിഗ്നേച്ചർ വരുന്നുണ്ട്. ദാറ്റ്സ് എ സിഗ്നേച്ചർ സ്ട്രെങ്ത്, ഇറ്റ്സ് എ സിഗ്നൽ സ്ട്രെങ്ത്. സോ ദേർ ഇസ് സം വെർച്യു. വെർച്യു മീൻസ് ഞാൻ പറഞ്ഞ ഗുണഗണങ്ങൾ, പോസിറ്റീവ് ആയിട്ടുള്ള ഗുണങ്ങളാണ്. മോറൽ വാല്യൂസ്, എത്തിക്കൽ വാല്യൂസ്, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് നമ്മളിലുള്ള സിഗ്നൽ സ്ട്രെങ്തിനെ മാക്സിമം ആക്കുക. ഒരു മൊബൈൽ ടവറിന്റെ സിഗ്നൽ സ്ട്രെങ്ത് കൂടിയിരുന്നാൽ നമുക്ക് ഡേറ്റ പോകാൻ എളുപ്പമെന്ന് പറയുന്ന പോലെ സിഗ്നൽ സ്ട്രെങ്തിനെ കൂട്ടുക. സോ ദേർ ഇസ് എ പാഷൻ, ഒരു പാഷന്റെ തലം വേണം. സോ ദ ഗുഡ് ലൈഫ് ഈസ് എ പ്ലേസ് ഓഫ് ഹാപ്പിനെസ്, ഗുഡ് റിലേഷൻഷിപ്പ് ആൻഡ് വർക്ക്. കേട്ടോ, അവിടെ എല്ലാം ആക്ഷന്റെ ഒരു തലമുണ്ട്. ഹാപ്പിനെസ്, ഗുഡ് റിലേഷൻഷിപ്പ്, വർക്ക്, ഇവിടെ എല്ലാം ആക്ടിവിറ്റി ഓറിയന്റഡ്. സോ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടൊരു ലൈഫാണോ, സോ വി കോൾ ഇറ്റ് എസ് ഗുഡ് ലൈഫ്. അപ്പൊ നമ്മളുടെ തലം ഏതാണ്? എന്താണ് വെർച്യു? വെർച്യു എന്ന് പറഞ്ഞാൽ കുറെ ഗുണങ്ങളാണ്, കുറെ മോറൽ എത്തിക്കൽ വാല്യൂസ് ആണ്, വിസ്ഡം, നോളജ്, കറേജ്, ലവ്, ഹ്യൂമാനിറ്റി, ജസ്റ്റിസ്, ടെമ്പറൻസ്, സ്പിരിച്വാലിറ്റി, ട്രാൻസെൻഡൻസ്. ട്രാൻസെൻഡൻസ് എന്ന് വെച്ചാൽ അതിര് കടക്കുന്നതാ, ആ ഒരു തലത്തിൽ നിന്ന് മറ്റു തലത്തിലേക്കുള്ള അതിര്. നമ്മുടെ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിലുള്ള ഭൗതികമായ ഈ ലൈഫ്, മോറൽ ലൈഫ് അല്ലെങ്കിൽ ഈ ലൈഫ് കൃത്യമായിരിക്കണം, എന്നാൽ മാത്രമേ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ദർ ഇസ് എ ട്രാൻസെൻഡൻസ്, ഒരതിരുണ്ട്, അതിര് കടക്കാനുള്ള ഒരു തലം വേണം. അപ്പൊ നമ്മുടെ സോഷ്യൽ ലൈഫിൽ നിന്ന് സ്പിരിച്വൽ ലൈഫിലേക്ക് പോകുന്നതിനിടയിലുള്ള ആ ഒരു തലം, അതുപോലും നമ്മൾ നീന്തി കടക്കണം. സോ സ്ട്രെങ്ത് ആസ് മോറൽ ട്രാക്സ് ദാറ്റ് ക്യാൻ ബി ഡെവലപ്ഡ് ലേൺഡ്. ഇവിടെ ഡെവലപ്ഡ് ലേൺഡ്, ഇവിടെ എല്ലാം ആക്ഷൻ, ആൻഡ് ടേക്ക് എഫേർട്ട്. ഇത്ര പ്രോസസ് ഉണ്ട്. സോ ഷുഡ് ബി ഡെവലപ്ഡ്, ഷുഡ് ബി ലേൺഡ് ആൻഡ് ഷുഡ് ടേക്ക് ആക്ഷൻ, ഓർ എഫേർട്ട് എടുക്കുക. സോ ടേക്ക് എഫേർട്ട് ദാൻ ഇൻഹെറന്റ് ടാലൻസ്. നമുക്ക് പലരും ടാലന്റഡ് ആണ്, പക്ഷെ നമ്മുടെ ടാലന്റ് പലപ്പോഴും ഇൻഹെറന്റ് ആണ്, ജെനറ്റിക്കലാണ്. പക്ഷെ അതിനേക്കാളും ഉപരിയായി ഈ വെർച്യൂസ് അല്ലെങ്കിൽ സ്ട്രെങ്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, പുതിയ പുതിയ പാഷനേറ്റ് ആയിട്ടുള്ള ലൈഫിന്റെ മൊഡ്യൂളുകൾ നമ്മൾ റീക്രാഫ്റ്റ് ചെയ്യും. അപ്പോഴാണ് ഒരു ഗുഡ് ലൈഫ്, പാഷനേറ്റ് ലൈഫിലേക്ക് നമ്മൾ എത്തുന്നത്. ഓക്കെ, വൺ മോർ ലൈഫ് ഈസ് ദർ. ഒരു ലൈഫും കൂടെ അദ്ദേഹം നമ്മളോട്
പറഞ്ഞു തരുന്നുണ്ട്. ദിസ് കോൾഡ് മീനിങ് ഫുൾ ലൈഫ്. അപ്പൊ നമ്മളെ മൂന്ന് ലൈഫാണ് പറഞ്ഞത്. ഒന്ന് പ്ലസന്റ് ലൈഫ്, നമ്മുടെ ലൈഫാണ് അത്. ദുഃഖവുമുണ്ട്, സങ്കടവുമുണ്ട്, സന്തോഷപ്പോക്ക് നമ്മൾ ആഹ്ലാദിക്കും, ദുഃഖം വരുമ്പോൾ കരയും. അതായത് ഈ പറയുന്ന പോലെ ഒത്തിരി പ്രൊസീജിയേഴ്സ് മെത്തേഡ്സ് ഉപയോഗിച്ച് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഹാപ്പിനെസ്സിലേക്ക് എത്താൻ ശ്രമിക്കും. ഇറ്റ്സ് കോൾഡ് പ്ലസന്റ് ലൈഫ്. നൗ ഗുഡ് ലൈഫ്, ദിസ് ആക്ഷൻ ഓറിയന്റഡ് ആണ്, ദാറ്റ് ഈസ് പാഷനേറ്റ് ആണ് പറഞ്ഞു കഴിഞ്ഞു. തേർഡ് വൺ ഈസ് മീനിങ് ഫുൾ. വാട്ട് ഈസ് മീനിങ്? വാട്ട് ഈസ് മീനിങ് ഫുൾ? മീനിങ് ഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ആരെയൊക്കെയാണോ മോഡലായിട്ട് വെച്ചിരിക്കുന്നത്, ആരുടെയൊക്കെ പാഷനാണോ നമ്മളെ പാഷനായിട്ട് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്, ആരെയൊക്കെയാണോ നമ്മൾ ആങ്കറേജ് ചെയ്തിരിക്കുന്നത്, ഇവരെല്ലാം ഉള്ള ഒരു കാര്യമാണ്. ദാറ്റ് മീൻസ് ഇറ്റ് ഇസ് എ സർവീസ് ഓറിയന്റഡ് ഏരിയ. സോ മീനിങ് ഫുൾ ലൈഫ് യൂസിങ് യുവർ സിഗ്നേച്ചർ ആൻഡ് സ്ട്രെങ്ത് ആൻഡ് വെർച്യൂസ്. എല്ലാം നിങ്ങൾ തന്നെയാണ്, നമ്മുടെ റിസോഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഏതാണ് സിഗ്നേച്ചർ സ്ട്രെങ്ത്, വെർച്യൂസ് ഓർ റിസോഴ്സസ്, കേപ്പബിലിറ്റീസ്, ഇതെല്ലാം എന്ത് ചെയ്യും? ഇൻ ദ സർവീസ് ഓഫ് സംതിങ് മച്ച് ലാർജർ ദാൻ യു ആർ. നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത എന്തോ കൂടുതൽ ഒരു സർവീസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ് ഒരു മീനിങ് ഫുൾ എന്ന് വെച്ചാൽ. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ അടയാളം സൃഷ്ടിച്ചിട്ട് കടന്നു, ഒരു അടയാളം സൃഷ്ടിച്ച് ഒരു ലെജൻഡറി ലൈഫ് മുന്നോട്ട് പോകാൻ നമ്മൾ സാധിക്കും. അപ്പൊ നമുക്ക് മഹാത്മാഗാന്ധിയെ കാണാം, ആരോഗ്യമില്ലാത്ത, ഒരു വടി കുത്തിപ്പിടിക്കുന്ന, അല്ലെ, ഒരു ഡ്രസ്സ് പോലും ധരിക്കാനാത്ത അത്രയ ഫോളോവേഴ്സ്. എന്താണ് അതിന് ഇന്റഗ്രിറ്റി? മദർ തെരേസ, അങ്ങനെ ഒത്തിരി ഒത്തിരി എക്സാമ്പിൾസ് നമുക്ക് പറയാൻ പറ്റും. APJ അബ്ദുൽ കലാം, കുട്ടികളുടെ മോട്ടിവേഷനാണ് നമ്മൾ കാണുന്ന. ഒരു ദിവസം APJ അബ്ദുൽ കലാമിന്റെ ഒരു മോട്ടിവേഷൻ പേര് നമ്മൾ കാണാതിരിക്കാറില്ല. അപ്പൊ അത് ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മീനിങ് ആണ് അതിന്. ഇതെല്ലാം നമ്മുടെ റിസോഴ്സ് ആണ്. ഹീ ഈസ് ടോക്കിംഗ്. സോ ഇൻ ദ സർവീസ് ഓഫ് സംതിങ് മച്ച് ലാർജർ ദാൻ യു ആർ. നമ്മൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാത്ത തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതിനെ ഉപരിയായി എന്ത് സർവീസ് ആണ് പോകുന്നത്? സോ ഇൻവെസ്റ്റിംഗ് വൺ സെൽഫ് ഇൻ ടു ക്രിയേറ്റീവ് വർക്ക് ക്രിയേറ്റ്സ് എ ഗ്രേറ്റർ സെൻസ് ഓഫ് മീനിങ് ഓഫ് ലൈഫ്. അപ്പൊ നമ്മൾക്ക് ഈ ലോകത്തിൽ നിന്ന് അടയാളങ്ങൾ സൃഷ്ടിച്ച് മാറിപ്പോകാനുള്ള ഒരു വലിയ മനസ്സും സാഹചര്യങ്ങളും അവസരവും ഉണ്ടായിട്ടും അത് ചെയ്യാതെ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ മീനിങ് ഫുൾ ലൈഫാണ്. ആൾട്രൂയിസം കേട്ടില്ല, ആൾട്രൂയിസം, പരോപകാരം ചെയ്യുന്ന ഗ്രൂപ്പാണ് ആൾട്രൂയിസം. ഗ്രൂപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ട്, എന്ത് പരോപകാരം ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ പരോപകാരം, സോ ദാറ്റ്സ് ആക്ഷൻ. ആക്ഷനേക്കാളും കൂടുതൽ ഇറ്റ് ഈസ് എ സർവീസ്, സംതിങ് വിച്ച് ഈസ് ഔട്ട്സൈഡ് അസ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പുറത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സർവീസ്. ദെൻ കൈൻഡ്നസ്, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത്, നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്യാം. ഒരു സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ കണ്ണടച്ചിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ഒരാളെ മാത്രം നമ്മൾ ഒബ്സർവ് ചെയ്യും. ഒരു സെക്കൻഡ് നേരം കണ്ണടച്ചിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ഒരൊറ്റ വ്യക്തിയെ മാത്രം നമ്മളൊന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആ വ്യക്തിക്ക് കൊടുത്ത ഗ്രാറ്റിറ്റ്യൂഡിന്റെ തലമൊന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ആ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡിന്റെ ആ മാഗ്നിറ്റ്യൂഡ്, അതിന്റെ മെഷർമെന്റ് ഒന്ന് മെഷർ ചെയ്യും. നമുക്ക് ഫീൽ ചെയ്യും അതൊന്നും പോരായിരുന്നു. ഇതാണ് നമ്മുടെ ലൈഫിന്റെ ഒരു പ്രത്യേകത. സോ അതുപോലെ ഈവൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രൊവൈഡ് ചെയ്യുന്നത് പോലും ഇറ്റ് ഇസ് എ മീനിങ് ഫുൾ ലൈഫിന്റെ ഒരു തലമാണ്. ഇറ്റ് ഇസ് എ സെൽഫ് വർക്ക്. പക്ഷെ അങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ആൾട്രൂയിസത്തിന്റെ തലമോ കൈൻഡ്നെസ്സോ ഒക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മീനിങ് ഫുൾ ലൈഫിൽ എത്തിയിരിക്കും. എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ഫോർമുല നമുക്ക് പറയാം. ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ഈസ്, ഞാനല്ല, ഇതെല്ലാം ഈ പറയുന്ന പീറ്റർ ഗാൽമാന്റെ സംഭാവനയാണ്. ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ഈസ് ഈക്വൽ ടു പ്രഷർ ലൈഫ്. അത് നമ്മുടെ നോർമൽ ലൈഫ്, നമുക്കുള്ള ലൈഫ് അതാണ്. ഇറ്റ്സ് കോൾ പി എൽ, പ്രഷർ ലൈഫ്. അതിലൂടെ ഒരു പാഷനേറ്റ് എൻഗേജ്മെന്റ് കൂടെ നമ്മൾ അപ്ലൈ ചെയ്യും. സോ ഒരു പാഷനേറ്റ് എൻഗേജ്മെന്റ് തലമുറ കൊടുക്കുക. ദാറ്റ് ഇസ് കോൾഡ് GD, ഗുഡ് ലൈഫ്. ദാറ്റ് ഇസ് കോൾഡ് ഗുഡ് ലൈഫ്. പാഷനേറ്റ് ആണ്. ഡിപ്പെൻഡന്റ്, ഇൻഡിപെൻഡന്റ്, ഇന്റർഡിപ്പെൻഡന്റ് എന്നൊക്കെ പറയുന്ന പോലെ അതെല്ലാം ഉണ്ട് അതിനകത്ത്. ഇൻഡിപെൻഡന്റ് ആണ്, ഡിപ്പെൻഡന്റ് ആണ്, ഇന്റർഡിപ്പെൻഡന്റ് ആണ്. മൂന്ന് തലങ്ങളും അതിനകത്ത് ഡെവലപ്പ് ആകുന്നു. ഇറ്റ് ഇസ് കോൾഡ് ഗുഡ് ലൈഫ്. അതിനകത്ത് ഒരു മീനിങ് കൂടെ കൊടുക്കും. വൈ, വൈ യു ആർ ഹിയർ? എന്താണ് ഈ ലൈഫിന്റെ പർപ്പസ്? വാട്ട് ഇസ് ദ പർപ്പസ് ഓഫ് അവർ ലൈഫ്? എല്ലാ ദിവസവും റീഡിഫൈൻ ചെയ്യേണ്ട. യു ഫിക്സ് ദ പർപ്പസ് ഓഫ് ലൈഫ്. നമ്മുടെ ലൈഫിന്റെ പർപ്പസ് ഏതാണ്? അല്ലെങ്കിൽ ഒരു തലത്തിലെങ്കിലും അതിനെ ഒന്ന് റിയലൈസ് ചെയ്ത് ആ ഒരു തലവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ആ ഒരു ഫോക്കസുമായിട്ട് മുന്നോട്ട് പോയാൽ, സോ ലൈഫ് സാറ്റിസ്ഫാക്ഷനിലേക്ക് നമ്മൾ എത്തും. ഇറ്റ്സ് കോൾഡ് മീനിങ് ഫുൾ ലൈഫ്. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തപ്പോഴാണ്
ലൈഫ് സാറ്റിസ്ഫാക്ഷൻ്റെ തലത്തിലേക്ക് വരും. പ്രൊഫഷണൽ ലൈഫ് നമുക്കുണ്ട്, അവിടെ നമ്മൾ പാഷനേറ്റ് അവിടെ എൻഗേജ്മെന്റ് കൊടുക്കും. യു ആർ റെഡി ടു വർക്ക്. നമ്മൾ കംഫോർട്ട് സോൺ എന്നൊക്കെ നമ്മൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാകും. ആ കംഫോർട്ട് സോണിന്റെ തലങ്ങളെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചില രീതികൾ. അപ്പൊ ഈ മൂന്ന് തലങ്ങളും കൂടെ ചേർത്ത് വെക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അറിയാത്ത ഒരു മീനിങ് നമുക്ക് തന്നെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. അപ്പൊ ആ ലൈഫിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളിലേക്ക് ചേർത്ത് വെച്ച് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ ഹാപ്പിനെസ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഈ തലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തലത്തെ വളരെ ശ്രദ്ധയോടെ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മനസ്സിലാക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്ലാസ്സുകളിലൂടെ അല്ലെങ്കിൽ ഇതുപോലത്തെ അവയർനെസ്സിലൂടെ ഈ പോസിറ്റീവ് സൈക്കോളജിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുതല്. നൗ വൺ മോർ ഏരിയ ഈസ് ഇതിലേക്ക് ആകാനുള്ള ചില മെത്തഡുകളാണ് നേരത്തെ പറഞ്ഞിരുന്നു. പ്രഷർ വേഴ്സസ് ഗ്രാറ്റിഫിക്കേഷൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തലമാണ്, ഇറ്റ്സ് എ പ്രാക്ടിക്കൽ ഏരിയ ആണ്. ഇതുവരെ നമ്മൾ പ്രഷറിലാണ്. എന്താണ് പ്രഷർ? മീൻസ് വർക്ക്സ് ഓൺ സെൻസ് ആൻഡ് ഇമോഷൻ. നമ്മുടെ സെൻസും അല്ലെങ്കിൽ സെൻസറി ഇൻപുട്ടുകളിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന തോട്ട്സിനെയും ഇമോഷൻസിനെയും ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മനസ്സിന്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്ലഷർ എന്ന് പറഞ്ഞ കാണുന്നത്. പ്ലഷർ എപ്പോഴും നമ്മളിലേക്ക് അക്യുമുലേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. സന്തോഷം എനിക്കുണ്ടാകട്ടെ, സന്തോഷത്തിന്റെ സാഹചര്യങ്ങൾ എന്നിൽ ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. സോ ദിസ് എ സെൻസ് ആൻഡ് ഇമോഷൻ. പക്ഷെ ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വർക്ക് ഓൺ സ്ട്രെങ്ത് ആൻഡ് വെർച്യൂസ്. നമ്മൾ ആദ്യം കണ്ട ആ എൻഗേജ്മെന്റിന്റെ തലം സ്ട്രെങ്ത് ആൻഡ് ഒരു സിഗ്നൽ സ്ട്രെങ്ത് ആൻഡ് വെർച്യൂസ്. ഇപ്പൊ നമ്മളിലോടുള്ള നമുക്ക് ഓരോരുത്തരിലുമുള്ള റിസോഴ്സ് ആയുള്ള സ്ട്രെങ്തിന്റെയും വെർച്യൂസിനെയും, വെർച്യൂസ് മീൻ മോറൽ വാല്യൂസ്. മോറൽ വാല്യൂസ് ഇല്ലാത്ത സ്ട്രെങ്തിന് മീനിങ് ഇല്ല. മോറൽ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ള, ഫണ്ടമെന്റൽസിനെ ബേസ് ചെയ്തിട്ടുള്ള, ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ടുള്ള ആ സിഗ്നൽ സ്ട്രെങ്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ സെൻസിനും ഇമോഷൻസിനും ഒന്നും അർത്ഥമില്ലാതെ. സോ ഇറ്റ്സ് കോൾഡ് ഗ്രാറ്റിഫിക്കേഷൻ. അപ്പൊ ഗ്രാറ്റിഫിക്കേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് നമ്മൾ വില കൊടുക്കാതിരുന്നാൽ, അല്ലെങ്കിൽ ഇമോഷൻസിന് നമ്മൾ എന്താ ചെയ്യണം, സെറ്റ് അസൈഡ് ചെയ്താൽ, അല്ലെങ്കിൽ അതിനെ പരിഗണിച്ചാൽ മതി, അതിന് കൂടുതൽ വാല്യൂ കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാറ്റിഫിക്കേഷൻ ലെവലിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇമോഷൻസ് ആർ റീപ്ലേസ്ഡ് ബൈ കോൺഷ്യസ്നെസ് ആൻഡ് ട്രൂത്ത്. അപ്പോൾ ഒരു സ്പിരിച്വാലിറ്റിയുടെ തരത്തിലേക്ക് നമ്മൾ കോൺഷ്യസ്നെസ്സും ട്രൂത്തും ഉൾക്കൊള്ളുന്ന, എന്നുവെച്ചാൽ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഞാൻ പറഞ്ഞു, യൂണിവേഴ്സൽ ലോസിനെ ബേസ് ചെയ്യുന്ന, നമുക്കറിയാം മനുഷ്യനൊഴികെ ബാക്കിയുള്ള എല്ലാം ഈ യൂണിവേഴ്സൽ ലോസിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പോൾ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ ദറ്റ്സ് ഓൺലി ബിക്കോസ് ഓഫ് ദി ഇൻഫ്ലുവൻസ് ഓഫ് എ ഹ്യൂമൻ ബീയിങ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബിലോങ്ങിങ്നെസ് നേച്ചറുമായിട്ടുള്ള ആ ബിലോങ്ങിങ്സ് കീപ്പ് ചെയ്തുകൊണ്ട് നമ്മളിലുണ്ടാകുന്ന ഈ ഇമ്മച്വർ ഇമോഷൻസിനെ എന്താകണം, കോൺഷ്യസ്നെസ് കൊണ്ടും ട്രൂത്ത് കൊണ്ടും ഒക്കെ നമുക്ക് അളക്കാൻ പഠിക്കും. അപ്പൊ നാച്ചുറലി നമ്മൾ ഗ്രാറ്റിഫിക്കേഷന്റെ തരത്തിലേക്ക് വരും. പ്ലഷർ ഈസ് ഓൺലി എ പ്ലഷർ, പകരം ഗ്രാറ്റിഫിക്കേഷനിലേക്ക് മാറുക. സോ മീനിങ് ഫുൾ ലൈഫിലേക്കുള്ള ഒരു തലമായിട്ട് അത് മാറും. സോ ഇമോഷൻസ് ക്യാൻ ബി റീപ്ലേസ്ഡ് ബൈ കോൺഷ്യസ്നെസ് ട്രൂത്ത്. ദാറ്റ് ഈസ് കോൺഷ്യസ് മീൻസ് വേൾഡ് ട്രൂത്ത് ആണ്. ജ്ഞാനമെന്നും ബോധമെന്നും ഒക്കെ നമുക്ക് പരിജ്ഞാനമെന്നും ഒക്കെ നമുക്ക് പറയാം. ദാറ്റ് സംതിങ് ബിയോണ്ട് ദ ലെവൽ ഓഫ് ഹ്യൂമൻ ബീയിങ്. അവിടെയാണ് നമ്മൾ ട്രാൻസെൻഡൻസ് എന്നൊക്കെ പറയുന്നത്, പ്രീ ട്രാൻസെൻഡൻസ്. ആ അതിര് കടന്ന് അപ്പുറത്ത് പോകാനുള്ള ഒരു താല്പര്യം. നമ്മളെല്ലാവരും നിൽക്കുന്നത് ഒരു സോഷ്യൽ സ്പിരിച്വാലിറ്റിയിലാണ്. ഒരു സോഷ്യൽ ലൈഫിന് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ദാറ്റ് ഈസ് ബൈ അവർ റിലീജിയൻ. പക്ഷെ അതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിലുള്ള ഒരു സ്പിരിച്വാലിറ്റിയുടെ തലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ കാണിക്കുന്ന എല്ലാം ഒരു മണ്ടത്തരമാണെന്ന് തോന്നുന്ന ഒരു തരത്തിൽ, അത് ആ പരിധിയുടെ അതിര് കടക്ക, ആ അതിര് കടന്ന് പോകുന്ന അവസ്ഥ, ഇറ്റ്സ് കോൾഡ് ട്രാൻസെൻഡൻസ്. ഇപ്പൊ ട്രാൻസെൻഡൻസ് എത്തുമ്പോൾ കോൺഷ്യസ്നെസ്സിലേക്കുള്ള തലങ്ങൾ എത്തിക്കഴിഞ്ഞു. ട്രൂത്തിനെ ഐഡന്റിഫൈ ചെയ്യും, സത്യത്തെ തിരിച്ചറിയും. സത്യം നമുക്ക് അറിയാം, പക്ഷെ സത്യത്തെ പലപ്പോഴും നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ള സത്യമാക്കി മാറ്റും. നഗ്നസത്യം എന്ന് കേട്ടിട്ടില്ലേ? എന്താണ് നഗ്നസത്യം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവും. യെസ്, നഗ്നസത്യത്തെ കുറിച്ച് ഈ പ്ലാറ്റ്ഫോമിലാണോ അവർ പറഞ്ഞിട്ടുണ്ട്? ഞാൻ ഓർക്കുന്നു സത്യവും നഗ്നസത്യവും തമ്മിൽ ഒരു ഒരു പ്രശ്നം വന്നു. രണ്ടുപേരും കുളിക്കാൻ ഒരു ഡയലോഗ് വന്നു. രണ്ടുപേരും കുളിക്കാൻ പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കുളിക്കാൻ പോയി. സത്യം ഡ്രസ്സൊക്കെ ഊരിയിട്ട് കുളിക്കാൻ ഇറങ്ങി.
അസത്യം ആ ഡ്രസ്സ് ധരിച്ച് നാട്ടിലേക്ക് ചെന്നു. എന്നിട്ട് സത്യം പറയുന്ന പോലെ സംസാരിച്ചു. കുറെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് സത്യം തിരിച്ചു വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഡ്രസ്സ് കാണാനില്ല. ഡ്രസ് ഇല്ലാതെ തന്നെ സത്യം നാട്ടിലേക്ക് ചെല്ലുന്നു, ടൗണിലേക്ക് ചെല്ലുന്നു. അപ്പൊ അവിടെ കാണുന്നത് ആളുകളെല്ലാം അസത്യവുമായിട്ട് കൂടിച്ചേർന്ന് നിൽക്കുന്നു. അങ്ങനെയാണ് സത്യം നഗ്നസത്യമായി മാറി. അപ്പൊ ഈ നഗ്നസത്യത്തെ, സത്യത്തിന്റെ വീണ്ടും പരിച്ഛേദത്തെ, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിനെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു തലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ പറയുന്ന ഒരു മീനിങ് ഫുൾ ലൈഫിലേക്ക് നമ്മൾ എത്തും. ഓക്കെ, അതിന്റെ ലാസ്റ്റ് ഒരു ഫോർമുല, ഇറ്റ്സ് നോട്ട് എ ഫോർമുല, സം ടിപ്സ്. നാല് തരത്തിലുള്ള, നാലല്ല ഒത്തിരി നമുക്ക് ചിന്തിക്കാം, ഞാനൊരു നാലെണ്ണം പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മെറ്റ അവയർനെസ്, നമ്മളിവിടെ ഒരു സെൽഫ് അവയർനെസ് തലത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമുക്കറിയാം ഈ കുട്ടി തന്നെ നോക്കൂ, ഇങ്ങനെ ഒരു സൃഷ്ടിപ്പ 43 പേരുണ്ട്. നമ്മളൊരു ക്ലാസ് എടുക്കുന്നു, ആ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിനോട് എൻഗേജ് ചെയ്ത് നിൽക്കുക. ഈ എൻഗേജ് ചെയ്ത് നിൽക്കുന്നത് തന്നെ ഈ പറയുന്ന ഒരു അവയർനെസ്സിന്റെ തലം, മെറ്റ അവയർനെസ്. മെറ്റ അവയർനെസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മീനിങ് ഫുൾ ലൈഫിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ് നമ്മൾ കണ്ടത്. ഈ പർപ്പസ് ഓഫ് ലൈഫിന്റെ അവയർനെസ്സിന്റെ ആ തലമാണ് മെറ്റ അവയർനെസ്. എന്ന് വെച്ചാൽ സ്വല്പം കൂടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അവയർനെസ്. ശരിക്കും ഞാൻ എന്താണ്, ഏതാണ് എൻ്റെ സബ്ജക്ട്, ഏതാണ് എൻ്റെ പാറ്റേൺ ഓഫ് ലൈഫ്, എൻ്റെ ബിഹേവിയർ പാറ്റേൺ എത്രമാത്രം അലൈൻ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി അവയർനെസ്സിന്റെ തലത്തെ നമ്മൾ നമ്മൾ ഓരോ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഓരോ വിദ്യാഭ്യാസത്തിൽ പഠിച്ചിരിക്കുന്നതെല്ലാം മെറ്റ അവയർനെസ്സിന്റെ ഭാഗമാണ്. എല്ലാ സബ്ജക്റ്റുകളും ഒരുപോലെ നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല, പക്ഷെ ചില വിഷയങ്ങളിൽ നമുക്ക് എക്സ്പെർട്ടൈസ് ആകും, നമുക്ക് ഒരു പാഷനേറ്റ് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവിടെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മറ്റുള്ളവർക്ക് കൂടി ഗുണം തരുന്ന ഒരു തരത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. സോ വി കോൾ ഇറ്റ് മെറ്റ അവയർനെസ്. ദെൻ കണക്ഷൻസ്, കണക്ടിവിറ്റി, ബീങ് കണക്റ്റഡ്. ഇപ്പൊ നമ്മളെല്ലാവരും കണക്റ്റഡ് ആണ്. ഈ കണക്റ്റഡിലൂടെ ഒരു വലിയ എന്താ പറയുന്നത് ഒരു നോളജ് ഷെയറിങ്. സോ ഇറ്റ്സ് കോൾ കണക്ഷൻസ്. സോ ഇംപ്രൂവ് അവർ കണക്ഷൻസ്. ദെൻ ഇൻസൈറ്റ്, ഇൻസൈറ്റ് നമ്മൾ കിട്ടാൻ മുന്നിലേക്ക് കിട്ടും. നമ്മൾ ഇൻപുട്ട് എടുക്കുന്നത് മാത്രമല്ല, ഇൻപുട്ടിനെ നമ്മളൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് മോഡിഫൈ ചെയ്യണം. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ചുമ്മാ കേട്ടിട്ട് പോയി അതുപോലെ തന്നെ മറ്റൊരാൾ കൊടുക്കുകയല്ല, ഒരു ചെറിയ പ്രോസസ്, ഒരു ചെറിയ പ്രോസസ്സിങ് നടക്കണം. ഒരു ഇൻസൈറ്റ് വേണം, അത് എന്താണ് ശരിയാണോ തെറ്റ്. ഇങ്ങനെ ശരിയും തെറ്റും അന്വേഷിച്ചാൽ തന്നെ ഒരു മറ്റൊരു അവയർനെസ് സ്ഥലത്തിലേക്ക് നമ്മൾ എത്തി. കാരണം നമ്മൾ ഇന്ന് കേൾക്കുന്ന, ഇന്നലെ കേൾക്കുന്ന, തലേ ദിവസം കേൾക്കുന്ന ഓരോ കാര്യങ്ങളെയും ഒന്ന് കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെ ഒന്ന് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കും, കഴുകിയിട്ടല്ലേ ഉപയോഗിക്കും, ആ കഴുകൽ മതി. ദാറ്റ്സ് ആൻ അവയർനെസ്, ഇറ്റ്സ് കോൾഡ് ഇൻസൈറ്റ്. അപ്പൊ ആ ഇൻസൈറ്റിലേക്ക് നമ്മൾ കൊടുക്കുക. സോ ഫൈനലി ദ പർപ്പസ്, സോ ദ എയിം, ഫൈനൽ ലാസ്റ്റ് പർപ്പസ്. അപ്പൊ ഈ പർപ്പസിലേക്ക് നമ്മൾ എത്താനുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു പാറ്റേൺ, നമ്മൾ നമ്മളുടെ റിസോഴ്സാണ് നമ്മൾ തന്നെ ഉണ്ടാകുന്നത്. മറ്റാർക്കും ഒന്നും പങ്കാളിത്തമില്ല, നമ്മളാണ് ഈ റിസോഴ്സ് ഡെവലപ്പ് ചെയ്യേണ്ടത്. നമ്മൾ തന്നെ അത് കോൺട്രിബ്യൂട്ട് ചെയ്യണം, നമ്മൾ തന്നെ ഈ കണക്ഷൻസ് ഉണ്ടാക്കണം, നമ്മൾ തന്നെ ഇൻസൈറ്റ് ഡെവലപ്പ് ചെയ്യണം, നമ്മൾ ആ പർപ്പസിലേക്ക് പതുക്കെ നടന്നിടക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ റിസോഴ്സും നമുക്ക് ലോ ഓഫ് യൂണിവേഴ്സിന്റെ നിയമപ്രകാരം അല്ലെങ്കിൽ പ്രകൃതി നിയമപ്രകാരം എല്ലാം നമുക്ക് അവൈലബിൾ. എന്തെങ്കിലും ചെയ്യുന്നില്ല എങ്കിൽ ദാറ്റ്സ് ഓൺലി അവർ പ്രോബ്ലം. ഒരു ഹാപ്പി ലൈഫ്, ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സൈക്കോളജിയുടെ പാർട്ടായിട്ട്, ഒരു വെൽബീയിങ്ങിന്റെ പാർട്ടായിട്ട് നമുക്ക് മാറാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ ഒരു ക്രെഡിറ്റ് ആണ്, അത് നമ്മൾ സൃഷ്ടിക്കുന്ന അടയാളമാണ്. ഈ അടയാളത്തിലൂടെ നമുക്ക് മറ്റുള്ളവരെയും കൂടെ ഈ പ്രകൃതിയുടെ നിയമത്തിനോട് കൂടി ചേർത്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ദറ്റ് ഈസ് എ ബിറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആൻഡ് എ ബിറ്റ് ഓഫ് ട്രൂത്ത് ഈസ് ദർ. അപ്പൊ അത് കൂടെ നമുക്ക് കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആയുര ആരോഗ്യ സൗഖ്യവും നിറഞ്ഞുകൊണ്ട് താങ്ക് യു വെരി മച്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാം, സംശയങ്ങൾക്ക് ഒന്നും അർത്ഥമില്ല, ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ സാറേ, ഈ നമ്മൾ കേൾക്കുന്ന പല കേട്ട പല കാര്യങ്ങളാണെങ്കിലും സാർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്താണ് യഥാർത്ഥത്തില് വേണ്ടതെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ എന്ന് പറയുമല്ലോ, ആറ് കാര്യങ്ങൾ, വൈ, വാട്ട്, വെന്ന, വേറെ, ഹൂ, ഹൗ. അപ്പൊ ഇത് നമ്മൾ ഈ റാഷണലായിട്ട്, വസ്തുനിഷ്ഠമായിട്ട്, കാര്യകാരണസായിട്ട്, യുക്തിസഹജമായിട്ട് കുറെ കാര്യങ്ങൾ ചിന്തിക്കുകയും ചില കാര്യങ്ങൾ ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു എത്തും പിടിയും കിട്ടുകയില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന് എനിക്ക് പരിമിതിയുണ്ടെന്ന് മനസ്സിലാക്കി ആയിരിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ ഈ അവസ്ഥയിലേക്ക് കടന്നു പോകാമെന്നുള്ളതാണ് എനിക്ക് ഈ ക്ലാസ്സിൽ കൂടെ കൂടുതൽ മനസ്സിലാക്കിയത്. ഒരു ഉൾക്കാഴ്ച സാറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. താങ്ക് യു വെരി മച്ച്.
താങ്ക് യു സർ. ഞാൻ പറയാന്ന് വെച്ചാൽ എന്റെ ഡ്യൂട്ടിയാണ്, നിങ്ങൾ അത് ഡിസ്കസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കമന്റ്സ് ആയിട്ട് വരും. പറഞ്ഞോളൂ വിജയൻ സാർ, പറഞ്ഞോളൂ സാർ, കേൾക്കുന്നില്ല. അൺമ്യൂട്ട് ചെയ്യൂ. എനിക്ക് ഡബ്ലി യൂസ്ഫുൾ ഒരു ക്ലാസ് ആയിരുന്നു. കാരണം ഞാൻ സെലിഗ്മാന്റെ ഒരു ബുക്കിന് വേണ്ടിയിട്ട് ആലോചിച്ച് നടക്കുകയും അത് രണ്ട് ദിവസം മുമ്പെയാണ് ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയത് ഫ്രീ ആയിട്ട് പി ഡി എഫ് വഴി. അപ്പോൾ വായിച്ചിട്ടില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പോസിറ്റീവ് സൈക്കോളജി. പിന്നെ ഇതിൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഡെവലപ്പാവാൻ കാരണം ഞാൻ ഈ ഒരു മേഖലയിൽ സാർ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ ടീം സെന്റേഡ് ഇന്ററാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ടി സി എ ഡോക്ടർ റൂത്തിന്റെ അതിന്റെ അതിന്റെ ഒരു ഫോർച്ചുനേറ്റ്ലി ഞാൻ അതിന്റെ ഒരു ഇന്ത്യയിലെ ഒരു ഗ്രാജുവേറ്റ് ആണ്. അപ്പൊ ഇത് വണ്ടർഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ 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 ആസ്പെക്ടും ഞാൻ എന്താ പറയാ വളരെ വളരെ ഡെപ്ത്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. സർട്ടൻലി ഐ വുഡ് ലൈക്ക് ടു യൂട്ടിലൈസ് ദിസ് ആൾസോ. ആൻഡ് സാറ് പറഞ്ഞ ഒരു പോയിന്റ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, കാരണം ഇത് നമ്മൾ മറ്റുള്ളവർക്കും കൂടി കൊടുക്കണം. തീർച്ചയായിട്ടും എന്റെ ഭാഗത്തു എനിക്ക് ഐ എം സോ ഇലേറ്റഡ് ടുഡേ. എന്റെ ഒരു ഓഫർ എന്ന് പറയുന്നത് ഐ ആം പ്രിപ്പയർ ടു ഗിവ് എ ഫ്രീ വർക്ക് ഷോപ്പ് വെൻ ദ കോവിഡ് അറ്റ്മോസ്ഫിയർ ഈസ് ഗോൺ ടോട്ടലി. വി കെൻ സിറ്റ്, വി കെൻ ടോക്ക് ഫോർ അബൌട്ട് മിനിമം ത്രീ ടു ഫൈവ് ഡേയ്സ് വർക്ക്. ദാറ്റ് ആസ്പെക്ട് ഐ കെൻ ഡു ബിക്കോസ് അതർവൈസ് ദർ ഇസ് നോ മീനിങ് ഫോർ മീ ഓൾസോ. ഐ ലൈക്ക് ടു ഗിവ് ടു സംബഡി അപ്പാർട്ട് ഫ്രം ഗോഡ് ഐ ഗിവ് ഹിയർ. സോ താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്. തീർച്ചയായിട്ടും വളരെ നന്ദി സാർ. സാർ പറ്റുമെങ്കിൽ ഒരു ക്ലാസ്സും കൂടെ ഇതുപോലെ ഓൺലൈൻ മീഡിയത്തിൽ ഒരു ക്ലാസ്സും കൂടെ എടുത്തു. അതിലെ ഒരു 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 പ്രോബ്ലം വിത്ത് ഡി സി ഐ സാർ, താങ്ക് യു സോ താങ്ക് യു ഫോർ യുവർ ഇൻവിറ്റേഷൻ. ബട്ട് ദ പ്രോബ്ലം വിത്ത് ഡി സി ഐ സാർ, ഇത് ഒരു ഇതിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഡിഫിക്കൽട്ട് ആണ്. ഫോർ എക്സാമ്പിൾ ഇറ്റ് പ്ലേസ് ഓൺ ദ കോർ ഫാക്ടേഴ്സ് ദാറ്റ് ഇസ് ഐ വി ഇറ്റ് എൻറ്റയർ പ്ലേസ് റിവോൾവിങ് അറൌണ്ട് മൈ സെൽഫ് മൈ ഗ്രൂപ്പ് and my task and the globe surrounding it. ഇതൊക്കെ സിമ്പിളായിട്ട് അത്രേ ഉള്ളൂ. പക്ഷേ ദെൻ അതിൻ്റെ ഡെപ്ത്തിലോട്ട് പോകണം. അപ്പൊ അത് ഒരു ഓൺലൈനിൽ ഞാൻ പറഞ്ഞത് കൊണ്ട് അതിന്റെ ഒരു എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആവില്ല. അതാണ് അതിന്റെ ഒരു പരിമിതി. അങ്ങനെ ഒരു ഞാൻ ജസ്റ്റ് അതിന്റെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞുതരാം. പക്ഷെ അത് ഒരിക്കലും നമ്മളെ വേ ഓഫ് അപ്രോച്ച് അല്ല. അതിനെ ഡിമോളിഷ് ചെയ്തുകൊണ്ട് തരികയാണ്. അതില് പിന്നെ ഒരു ചെറിയൊരു പരിമിതി ഞാൻ കാണുന്നത്, എനിക്ക് സ്ലൈഡ് നിർമ്മാണം കുറച്ച് പെർഫെക്റ്റ് അല്ല, സ്ലൈഡ് ഷെയറിംഗ് ഒക്കെ. അപ്പൊ അതിന് ആരെങ്കിലും ഒരാളെ സഹായം എനിക്ക് വേണ്ടി. താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്. Certainly we will do it, sir. I just give an exposure for it. Okay, okay, thank you, sir. It's a pleasure. It's a proud fact matter for me. Okay. Sure, sure. Thank you, sir. Either you can talk about it, sir. Okay. In this world, we are looking for further also. എല്ലാ ദിവസം എല്ലാ ഏഴ് മണിക്ക് ഉണ്ട്. നാളെ ലേണിംഗ് ഡിസോർഡറിനെ കുറിച്ച് അനുസരിച്ച് സാർ 17-ാമത്തെ ക്ലാസ് ആണ് എടുക്കുന്നത്. സാറിന്റെ ഒരു ഡിസീസ് ഐ തിങ്ക് ഇസ് തേർഡ് ക്ലാസ് ആയി പറ്റും, തേർഡ് ഓർ ഫോർത്ത്. എല്ലാ മണ്ടേയും ഞാനായിരിക്കും മിക്കവാറും ക്ലാസ് എടുക്കുന്നത്. അല്ലാതെ തന്നെ ചില ദിവസങ്ങളിൽ എടുക്കും. എനിവേ ഈ ഗ്രൂപ്പ് ഒന്ന് സാർ ഫോളോ ചെയ്താൽ മതി. ഞാൻ എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ട്. താങ്ക് യു വെരി മച്ച് സാബു സാറ്, നല്ല ക്ലാസ് ആയിരുന്നു. ഈ ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മനസ്സിൽ തോന്നുന്നു. ഞാൻ സാധാരണ ചെയ്യുന്ന പറഞ്ഞു കൊടുക്കുന്നു, അതായത് നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, വികാരത്തിനുള്ള പുറകിൽ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ ശാന്തമായി കൺവേ ചെയ്യാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. വികാരങ്ങളെ നിയന്ത്രിക്കാതെ വരുമ്പോഴാണ് വികാരപ്രകടനമേ നടക്കുന്നുള്ളൂ, ആശയവിനിമയം ഉണ്ടാകുന്നില്ല. മനസ്സ് ശാന്തമായിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിലെ ആ മറ്റുള്ളവരിൽ നേരെ മുറിവ് വഴി ഉണ്ടായ ചിന്തകളോ അതല്ലെങ്കിൽ ആ ആളിൽ നമ്മൾ കണ്ടെത്തിയ കുറ്റമോ കുറവോ എന്തോ ആവട്ടെ, അത് കൺവേ ശാന്തമായിട്ട് കൺവേ ചെയ്താൽ മറ്റൊരാളിന്റെ മനസ്സിൽ മുറിവേൽക്കുക. പലപ്പോഴും നമ്മൾ ഈ വികാരങ്ങളെ നിയന്ത്രിക്കാതെ വരുന്നതാണ് ഈ മറ്റുള്ളവർക്ക് മുറിവിന് കാരണമാകുന്നത്.
ഈ മെഡിറ്റേഷനും യോഗയും ഈ ഫാസ്റ്റിങ്ങും ഒക്കെ വഴി നമുക്ക് സെൽഫ് കൺട്രോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലൂടെ നമ്മുടെ ഈ ദേഷ്യം നല്ല എല്ലാത്തരം വികാരങ്ങളും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അച്ഛാ, അതെ, ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമുക്ക് ദേഷ്യം വരും, നമ്മൾ ഇമോഷൻ ആകും, ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ പഴയപോലെ സന്തോഷവാനായി മാറും. അപ്പൊ അതിന്റെ ഒരു കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിന്റെ സബ്സിക്വന്റ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. അവിടെ എല്ലാം ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. നേരിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ എഴുതിയാണെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതാണ് നമ്മുടെ പ്രോബ്ലം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരങ്ങനെ ചെയ്യാമോ, ഇങ്ങനെ ചെയ്യാമോ, നമ്മൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു തലം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നടക്കും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും സാർ. ഈ ദേഷ്യം വരുമ്പോ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് കുടിച്ച് വല്ല മുറിയിൽ നിന്ന് മാറിപ്പോയ പകുതി ദേഷ്യം കുറയുന്നു പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, അതാ ഡൈവേർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. ദേഷ്യം വരുമ്പോ ഡൈവേർട്ട് ചെയ്യും, ആ സ്ഥലം മാറുക, ഇമോഷനെ ഡൈവേർട്ട് ചെയ്യും. വിഷയം മാറ്റിയാ മതി, വിഷയം മാറ്റിയാ മതി. പച്ചവെള്ളം കുടിക്കുന്ന സാബു സാറ് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ അത് വേഗസ് നേർവ് സ്റ്റിമുലേറ്റ് ചെയ്യും. ഇതെല്ലാം പല രീതി അല്ല, ഒരേ മെത്തേഡ് തന്നെയാണ്. ഇബ്രാഹിം സാർ വിഷയത്തിലേക്ക് നല്ല പാട്ട് കേട്ടാം. അതിനൊന്നും സമയം കിട്ടും സാർ, അതിനു മുമ്പേ പൊട്ടിത്തെറിക്കും. സത്യത്തിൽ ഇതാണ്, പൊട്ടിത്തെറിക്കും, മോഷൻ ആകും, പിന്നെ സ്കൂൾ ആയി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം നമ്മൾ മറക്കും, അങ്ങനെ വരാൻ പാടില്ല. അബ്രാഹിം സാർ പറഞ്ഞോളൂ. ആ ഒന്നുമില്ല സാർ, ഒന്നായിരുന്നു ഞാൻ പോസിറ്റീവ് ടെക് സൈക്കോളജി ടേം കേട്ടിട്ടുണ്ടല്ലാതെ എനിക്കൊരു ആശയം ഉണ്ടായിരുന്നില്ല. അത് ഒന്നായിരുന്നു, ഒത്തിരി യൂസ്ഫുൾ ആയിരുന്നു. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കാം, മറ്റുള്ളവർക്കും കൊടുക്കാം. താങ്ക് യു സാർ, താങ്ക് യു വെരി മച്ച്. സാർ, പോസിറ്റീവ് സൈക്കോളജി സാർ എക്സ്പ്ലെയിൻ ചെയ്ത ഫാന്റാസ്റ്റിക് മാനർ, അതിനകത്ത് കുറേ നല്ല പോയിന്റ്സ് പറഞ്ഞു. എങ്ങനെയാണ് പ്ലഷർ ഗുഡ്, അത് ഇങ്ങനൊക്കെ മാറ്റിയെടുക്കാമെന്നൊക്കെ ഓരോ എങ്ങനെ കോൺസെപ്റ്റലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിനകത്ത് സാർ ആദ്യം ഒന്ന് പറഞ്ഞ ഒരാളുടെ ദേഷ്യം, മീൻസ് ആ ബോസിന്റെ ദേഷ്യം വന്നപ്പോൾ ആ ബോസിനെ ഉച്ചയ്ക്ക് ലഞ്ചിന് കമാൻ ലെറ്റസ് ഗോ ഫോർ ലഞ്ച് എന്ന് സാർ പറഞ്ഞെന്ന് പറഞ്ഞു. ആ തിയറിയാണ് ഞങ്ങൾ മൈൻഡ്ഫുൾനെസ്സിനെ അഡോപ്റ്റ് ചെയ്യുന്നത്. മൈൻഡ്ഫുൾനെസ്സിന് ഒരാളുടെ പേര് എഴുതി അതിന് ചവിട്ടി കീറി അല്ലെങ്കിൽ അയാളെ തീ കത്തിച്ച് ആ പരിപാടി ഒന്നുമല്ല. അതിന് പറ സിമ്പിളറായിട്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ലവിങ് കൈൻഡ്നസ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ ഉണ്ട് സാർ, നെറ്റിൽ ചെക്ക് ചെയ്യാം. ലവിങ് കൈൻഡ്നസ് മെഡിറ്റേഷൻ. ലവിങ് കൈൻഡ്നസ് മെഡിറ്റേഷനിൽ എന്താ ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കണ്ണടച്ചിരുന്ന് യു സ്റ്റാർട്ട് തിങ്ക് അബൌട്ട് യു, മീൻസ് തിങ്ക് അബൌട്ട് യുവർ സെൽഫ്, സ്റ്റാർട്ട് ലവ് യു അബൌട്ട് യുവർ സെൽഫ്. ഇളങ്കോ ഹാസ് ടു ലവ് ഇളങ്കോ ഫസ്റ്റ്. ദെൻ സെക്കൻഡ് പോയിന്റ്, ഇളങ്കോ ഹാസ് ടു ലവ് ദ ലവസ്റ്റ് മോസ്റ്റ് ലവിങ് പേഴ്സണെ ഒരാളെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് പറയുന്ന പറഞ്ഞാൽ ലെറ്റ് ഹിം ബി പ്ലഷർഫുൾ, ലെറ്റ് ഹിം ബി ഫ്രീ ഫ്രം ഓൾ ദ സഫറിങ്സ് എന്ന് നമ്മൾ പ്രേ ചെയ്യും മനസ്സിനകത്ത് ഒരു ഒരു മിനിറ്റ്. ആൻഡ് ലെറ്റ് ഹിം ബി ടു ഹാപ്പി. മൂന്നാമത്തെ ഒരാളെ കൊണ്ടുവരുന്നത് ദ എനിമി മോസ്റ്റ് ആയിട്ടുള്ള ഒരു എനിമി കൊണ്ടുവരാൻ പറയും. ഗുഡ് ഈവനിങ് ഞാൻ എഴുതിട്ടേ സൈക്കോളജിയുടെ തെറാപ്പി ക്ലാസ്സിലായിരുന്നു കേട്ടോടത്തോളം. സൂപ്പർ ക്ലാസ് ഉണ്ട് സാറേ, നല്ല ഉപകാരമുള്ള ക്ലാസ്. താങ്ക് യു സാർ. മൂന്നാമത്തത് നമ്മളിപ്പം ബോസോ വേറെ ആരോ ഇഷ്ടപ്പെടാത്ത ഒരാൾ, ഇഷ്ടപ്പെടാത്ത ദ മോസ്റ്റ് റിജക്റ്റഡ് പേഴ്സണ് നമ്മളെ പിക്ചറിൽ കൊണ്ടുവരാൻ പറയും. അങ്ങേർക്ക് സെയിം എഫക്റ്റ് കൊടുക്കും. ലെറ്റ് ഹിം ലിവ് ഹാപ്പിലി, ലെറ്റ് ഹിം ബി പ്ലഷർഫുൾ, ലെറ്റ് ഹിം ഗെറ്റ് റിഡ് ഓഫ് ഓൾ ദ സഫറിങ്സ്. അത് ഈസി അല്ല ആദ്യത്തെ സ്റ്റേജിൽ. കുറെ കഴിയുമ്പോൾ വി വിൽ ഫീൽ ദാറ്റ് എയ്തർ മൈസെൽഫ് ആർ ദ മോസ്റ്റ് ലവ്ഡ് വൺ ആർ മോസ്റ്റ് ഹേറ്റഡ് വൺ, മൂന്ന് പേരെയും നമ്മൾ ഒന്നായിട്ട് ഭാവിക്കാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ സാർ കുറച്ചു മുമ്പ് പറഞ്ഞ ചിലർ ഈ പേരിൽ എഴുതിയിട്ട് ബലൂൺ വെച്ച് ഇടിക്കും, അല്ല മറ്റേ സാറ് വേറൊരു പറഞ്ഞല്ലോ മീൻസ് ആംഗ്രി റൂം, പഞ്ചിങ് റൂം. അത് ജപ്പാനീസ് സിസ്റ്റം ആയിരിക്കാം, ചൈനീസ് സിസ്റ്റം ആയിരിക്കാം. നമ്മുടെ ഈ സിസ്റ്റം അതിന് അവർ ആൾട്ടർനേറ്റീവ് മെത്തേഡ് കളിക്കണം. ദാറ്റ് ഈസ് ഓൾസോ വൺ കൈൻഡ് ഓഫ് ഡ്രെയിനിങ് ഔട്ട് ദ എമോഷൻ. ഇത് വേറൊരു ടൈപ്പ് ഓഫ് എമോഷൻ കൊണ്ടുവരുന്നതാണ്.
വി വിൽ സ്റ്റാർട്ട് ലവ്. നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞത് എല്ലാവരെയും നീ സ്നേഹിക്കാൻ തുടങ്ങും. ഈവൻ ദ പേഴ്സൺ ഹൂ ഇസ് ബീൻ ഹേറ്റഡ് ബൈ യു ആർ ഹൂ ഹേറ്റ്സ് യു മോർ, ഏതൊരു വേ അവരെ ലവ് ചെയ്യാൻ തുടങ്ങുക. ചെയ്യുവാണെങ്കിൽ സംടൈംസ് യു മേ എൻജോയ് എന്നാണ് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു തിയറി സർ. അത് എത്ര നാളത്തെ പ്രോഗ്രാം ചെയ്യും സർ? അല്ല, ഇത് റെഗുലർ ആയിട്ട് വീക്ക്ലി വൺസ് ചെയ്യത്തുള്ളൂ, എല്ലാ ദിവസവും ചെയ്യാൻ പറ്റത്തില്ല. സർ ആദ്യം ഇവർ ചിലപ്പോ പൊട്ടിക്കറിയും, ചിലപ്പം ഇവിടെ നിന്നൊരു ചാടും, ചെയ്യാൻ പറ്റത്തില്ല. ഇനിഷ്യലി ചെയ്യാൻ പറ്റത്തില്ല ഇവർ. എന്ന് പറഞ്ഞാൽ വി വിൽ, ഇപ്പൊ എനിക്ക് എന്റെ അമ്മയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ലോകത്തിൽ എന്ന് പറഞ്ഞാൽ എന്നെ കഴിഞ്ഞാൽ അടുത്ത അമ്മയിനാണ് ഞാൻ മനസ്സാൽ സങ്കല്പിച്ചിട്ട് അവരെ സ്നേഹപൂർവ്വം പറയുന്നത്. അടുത്ത് സാറ് പറഞ്ഞ പോലെ എന്റെ ബോസോ അല്ലെങ്കിൽ എന്റെ കൊളീഗ് എന്നെ ചതിച്ചവനോ അല്ലെങ്കിൽ എന്റെ അടുത്ത് നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഞാൻ കള്ളെന്ന് ഡിക്ലർ ചെയ്തിട്ട് പോയവനോ ആയിരിക്കും മോസ്റ്റ് ഹേറ്റഡ് പേഴ്സൺ. ആ ഹേറ്റഡിനെ ഞാൻ പതിയെ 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 കോമൺ ആക്കാൻ വേണ്ടി ചെയ്യും. ഇനിഷ്യലി ഇറ്റ്സ് നോട്ട് പോസിബിൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ സർ. ഭയങ്കരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലരും ചാടും, കറയും, ചിലപ്പം കറയും, മയങ്ങി വീഴും, ഇതൊക്കെ ചെയ്യും. ഹൗ ക്യാൻ ഐ അക്സെപ്റ്റ് ദാറ്റ് ഗൈ ടു ബി എ നോർമൽ ആർ ഗുഡ് ഇൻ ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. പക്ഷെ പതിയെ പതിയെ ഒരു ഒരു 10 times ചെയ്ത് വന്നു കഴിഞ്ഞാൽ നോർമൽ ആവും. അതിനുശേഷം നമ്മൾ ആറ് ഹേറ്റ് ചെയ്താലും വി വിൽ ബി ടു മൈൻഡ്ഫുൾ. ആ ഓക്കെ ഫൈൻ, ഹി ഹാസ് ഡൺ സംതിങ് ബിക്കോസ് ഹീസ് ഫീലിംഗ് സംതിങ് റോങ്. അതിനെ ഞാൻ ഇങ്ങനെ എടുക്കണ്ടല്ലോ. പക്ഷേ സാറ് പറഞ്ഞ പോസിറ്റീവ് സൈക്കോളജി ഇസ് എ വണ്ടർഫുൾ വൺ, നോ വറി. നല്ല നല്ല രീതിയിലാണ് സാർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഞങ്ങളുടെ തിയറി പറഞ്ഞതേ ഉള്ളൂ സാർ. ഓക്കെ സാർ, എല്ലാം നമ്മുടെ എല്ലാ പർപ്പസും തന്നെയാണ്. വെരി ട്രൂ. ഞാൻ അതുകൊണ്ടാണ് അത് ഇടയ്ക്ക് പറയാത്തത്. ഇടയ്ക്ക് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഡീവിയേഷനും കൺഫ്യൂഷനും വരും. സാർ ഇതേപോലെ ലാസ്റ്റിലെ കമന്റിൽ ചോദിക്കുമ്പോൾ ഉദ്ദേശിക്കാമെന്ന് വിചാരിച്ചു. താങ്ക് യു സാർ. താങ്ക് യു സാർ. എന്താ കഴിക്കുന്നത്? എന്തോ കഴിക്കുന്നുണ്ട്. ഇളങ്കോ സാർ പറഞ്ഞത് വളരെ ഇഫക്റ്റീവായൊരു പോയിന്റാണ്. യേശു ക്രിസ്തു പറഞ്ഞത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇന്ന് ആള് കുറവാണെന്നുകൊണ്ട് ആ പ്രശ്നമില്ല. അതിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചാൽ ഒത്തിരി നല്ലതായിരിക്കും. ശത്രുക്കളെ പോലെ സ്നേഹിക്കുക എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത. പക്ഷേ യേശു അത് പഠിപ്പിച്ചു, ചെയ്ത് കാണിച്ചു. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. മഹാത്മാഗാന്ധി പോലും അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത ആളാണ്. സാധാരണക്കാരുടെ താഴെ ഇപ്പൊ ക്രിസ്ത്യാനി, അതുകൊണ്ട് അതും വേണ്ട. ഓക്കെ, താങ്ക് യു. വേറെ ആരാ? ആ ജോസ് സാർ പറയൂ. ഇളങ്കോ സാറിന്റെ ക്ലാസ് സാർ തൂക്കണാങ്കുരുവി കേട്ടിരുന്ന, അപ്പൊ പിന്നെ ശരിക്കും മനസ്സിലാവും എന്താണ് ഏത് ബാങ്കിലുള്ള പോകുന്നത്. അത് ഗംഭീരമായിട്ടന്ന് അടിച്ചു പൊളിച്ചിരുന്നു, എല്ലാം ചേർത്തുകൊണ്ട് ഗംഭീര ഒരു ക്ലാസ് തന്നെയായിരുന്നു. സാധനക്ക് 2 മണിക്കൂർ ക്ലാസ് വേണം. അത് അതേപോലെ തന്നെ ഇന്നലെ മേഡത്തോട് 2 ചോദ്യം ചോദിച്ചില്ലേ, വളരെ റിലയബിൾ ആയിട്ടുള്ള. ശരിക്കും പറഞ്ഞാൽ ആ 2 ക്വസ്റ്റ്യനും നമുക്കും കൺഫ്യൂഷൻ വരുന്നതാണ്, പക്ഷെ അത് അതേപോലെ തന്നെ നന്നായിട്ട്. യെസ് സാർ, താങ്ക് യു. ദെൻ ആ സാബു സാർ, ഈ പോസിറ്റീവ് സൈക്കോളജി തുടങ്ങുമ്പോൾ സാർ എന്താ പറഞ്ഞത്? എനിക്ക് എത്രത്തോളം അത് സക്സസ് ആവും എന്നറിയില്ല. ഞാൻ എന്നാലും ഒന്ന് ശ്രമിക്കുകയാണെന്ന് പറയാം തുടങ്ങിയത്. പോരെ, ഈ അഭിപ്രായങ്ങൾ കേട്ടില്ലേ, ഇതുപോലെ 101% ആളുകൾ മനസ്സിലാക്കി എന്നുള്ളത് ഗുഡ്. അപ്പോ സാർ അത് 24 നാട്ടിലെ എന്താ പറയണത് ആരംഭിച്ച ഒരു കൺസെപ്റ്റിൽ നിന്ന് വെച്ചാൽ തുടങ്ങിയിട്ടുള്ളത് തോമസ് ജെഫേഴ്സൺ അല്ലെ, US President കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹാപ്പിനെസ് ഈസ് ദ എയിം ഓഫ് ലൈഫ് ബട്ട് വെർച്യൂ ഈസ് ദി ഫൗണ്ടേഷൻ ഓഫ് ഹാപ്പിനെസ് എന്നും പറഞ്ഞാണ് സാർ തുടങ്ങുന്നത് ആ കോട്ടിങ്. യെസ്, ഈ പഴയ അമേരിക്കൻ പ്രസിഡന്റ്മാരെല്ലാം ഭയങ്കരമാരല്ലേ, എല്ലാവരും നമ്മൾ ഇന്നും അത് റെഫർ ചെയ്യല്ലേ. വാസ്തവത്തിൽ ലീഡേഴ്സ്, ആ പഴയ കാല ലീഡേഴ്സ് ഭയങ്കരമാരാണ് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഐ ഹാവ് എ ഡ്രീം, മറ്റേ അങ്ങേ ഇങ്ങനെ എല്ലാവരും ഭയങ്കരന്മാരാണ്. ഇന്നത്തെ തലമുറയാണ് ഇന്നത്തെ തലമുറയില്, ഗോപകുമാർ സാർ ഇന്നത്തെ തലമുറയിൽ ആ തൈസ് ആരും വരുന്നില്ല, കാണുന്നില്ല. ഓക്കെ, യെസ്. അപ്പോ യെസ്, പിന്നെ സാർ അങ്ങനെ സാലിക്മാനെ പറ്റി പറഞ്ഞു, സ്ട്രോങ് പ്രൊമോഷൻ ഫ്രോം റോഡർ ഓഫ് പോസിറ്റീവ് സൈക്കോളജിനെ പറ്റി. ഹാപ്പിനെസ് ഈസ് ദ കണ്ടീജിയസ്, അതാണ്. യെസ്,
ഇൻഫ്ലുവൻസ് ഓഫ് മണിയ കുറെ വരുന്നുണ്ട്, ക്രൈസിസ് റിവീൽ ക്യാരക്ടർ, ദെൻ അലണ്ടറിങ് ഇമ്പോസസ് യുവർ വെൽബീയിങ്. അത് വളരെ ശരിയാണ് സാർ. പോസിറ്റീവ് ഇമോഷൻ ഇംപ്രൂവ്സ് വർക്ക് കൾച്ചർ. ഗ്രാറ്റിറ്റ്യൂഡ് ഈസ് ദ ഗിഫ്റ്റ് ടു ഹാപ്പി ലൈഫ്. ദെൻ ഗ്രാറ്റിറ്റ്യൂഡ് ഈവൻ്റ് ഉണ്ടാക്കുക എന്ന് സാർ പറഞ്ഞിരുന്നു. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഈവൻ്റ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രേയറിലും പ്രേയറിലും ഒക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. അവർ ഈവൻ്റ് എങ്ങനെയാണ് ഉദ്ദേശിച്ചത് സാർ? നമ്മുടെ സ്കൂളില് നമ്മുടെ അധ്യാപകരെ ആദരിക്കത്തില്ലേ? ആ അതൊരു ഈവൻ്റ് അല്ലേ? അതൊരു ഈവൻ്റ് ആണ്. ആ ദാറ്റ്സ് ആൻ ഈവൻ്റ്. ഓക്കെ, അപ്പൊ അതൊരു ഒക്കേഷൻ ആക്കി എടുക്കുകയാണ്. ഇപ്പൊ ഈ കൂട്ടായ്മകളൊക്കെ വന്നപ്പോ നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ചെയ്യണം, കാരണം അവര് ഫ്ലറിഷ് ചെയ്യട്ടെ, അവരുടെ മനസ്സിന്റെ സന്തോഷമല്ലേ നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ സാർ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫാമിലിയിലും അതുപോലെയൊക്കെ ചെയ്തുകൂടെ? അച്ഛൻ അമ്മ അതുപോലെ പലരും ഇല്ലേ, അത് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഫാമിലി നമുക്ക് അത്ര പ്രശ്നമില്ല, പക്ഷെ ഇപ്പോഴത്തെ ഫാമിലിയുടെ അവസ്ഥയൊക്കെ അറിയാലോ. പക്ഷെ ഫാമിലി ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും. പക്ഷെ അതല്ലാതെ ആ അവസരം അത് നമ്മൾ ഈ ഫാദറിന്റെയും മദറിന്റെ ഒക്കെ മരിച്ചുപോയ അവരുടെ ഒക്കെ ഓർമ്മ കൃത്യമായിട്ട് ഉപയോഗിക്കത്തില്ലേ? അതുകൊണ്ടല്ലേ ഇന്ന് കേരളത്തിൽ ഇത്രമാത്രം അഗതി മന്ദിരങ്ങളും ഒക്കെ വരും. അതാണ് ശരിക്കും പറഞ്ഞാല്. അതെ, പിന്നെ അതേപോലെ തന്നെ പിന്നെ സാർ എന്താ പറഞ്ഞ ലീഡ് മാനേജ്മെന്റ് കോളേജ് ധോണിനെ വാസ്തവത്തിൽ അത് പുതിയ കൾച്ചർ അല്ലേ സാർ? ശരിക്കും അത് ഒരു ശരിക്കും സ്റ്റഡി നടത്തേണ്ടതാണ്. അതിപ്പോ തുടങ്ങിയിട്ട് കുറച്ചായതുകൊണ്ട് അതിന്റെ ഔട്ട്കം എന്താണ്, എങ്ങനെയാണ്? അതെ സാർ, അത് നമ്മള് വീഡിയോ എല്ലാം കണ്ടു. പക്ഷെ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് അല്ലെങ്കിൽ ഔട്ട്കം എന്തുണ്ട് ഈ ഒരു 10 കൊല്ലം കൊണ്ട് അവിടെ ഉണ്ടായ മാറ്റങ്ങളെല്ലാം, ഇവരിൽ ആ ഒരു ലൈഫ് എങ്ങനെ, ഫാമിലി ലൈഫിലൊക്കെ? അങ്ങനെ ഒരു കോളേജിലേക്ക് നമ്മുടെ കുട്ടികളെ വിടുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അല്ല, അവിടെ ഇപ്പൊ ഫുള്ളാ കുട്ടികൾ ഫുള്ളാണ് ഞാൻ പറയുക. അപ്പൊ അതാണ് നമ്മളുടെ ഒരു ബിലീഫ് സിസ്റ്റത്തിന്റെ പ്രശ്നം. അതാണ്, അതെ. പക്ഷെ അത് അതിനെപ്പറ്റി ശരിക്കും ഒരു സ്റ്റഡി നടത്തിയിട്ട് അത് നമ്മൾ പോപ്പുലറൈസ് ചെയ്യാൻ നല്ലതാണെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു. ടെൻഷൻ കുറെ റിലീസ് ചെയ്യൂലേ ഒരു തരത്തിൽ പറഞ്ഞാൽ. സത്യത്തിൽ അങ്ങനെയല്ലേ, മക്കള് പ്രിൻസിപ്പിൾസിലും വാല്യൂസിലുമാണ് ജീവിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നതെങ്കിൽ അവരൊരിക്കലും വഴിതെറ്റി പോകേണ്ട കാര്യമില്ല. അതെ, പലപ്പോഴും നമ്മൾ തന്നെയാണ് അവരെ വഴി തെറ്റിക്കുന്നത്. നമ്മുടെ നമ്മൾക്ക് ഇപ്പോഴുള്ള ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ആ ഫ്രെയിം അവിടെ ഇല്ല, അവിടെ വേറൊരു തരത്തിലാണ്. അതാണ് അതിന്റെ ഒരു ഡിഫറൻസ് ശരിക്കും. യെസ്. പിന്നെ സാറ് നല്ല പരമ്പനെ പറ്റി പറഞ്ഞു, പോസിറ്റീവ് ഇമോഷൻ എൻഗേജ്മെന്റ്, ദൻ റിലേഷൻഷിപ്പ് മീനിങ് അച്ചീവ്മെന്റ്. യെസ് യെസ്, ഓക്കെ. പിന്നെന്താണ് ഹെജിയോമോണിയെ പറ്റി പറഞ്ഞു അല്ലേ, അച്ചീവിംഗ് ദ ബെസ്റ്റ് പോസിബിൾ കണ്ടീഷൻ ഫോർ ഹ്യൂമൻ ബീയിങ്, ഗ്രീക്ക് ഫിലോസഫിയെ പറ്റി, ഫുൾഫിൽ അവർ യുണീക് പൊട്ടൻഷ്യൽ. ദൻ ഡിസ്ട്രാക്ഷൻ, 40% ഓഫ് ദ പീപ്പിളിനെയും, അത് കറക്റ്റ് അല്ലേ സാർ? 40% അതിലൊരു 3 question ഉണ്ടല്ലോ, വാട്ട് യു ആർ ഡൂയിങ് നൗ, വാട്ട് ഈസ് ഇൻ യുവർ മൈൻഡ്, ആൻഡ് ആർ യു ഹാപ്പി ഓർ അൺഹാപ്പി. ആ ഒരു 3 questionsലൂടെയാണല്ലോ കടന്നു പോകുന്നത്. സ്റ്റാറ്റസ് അറിയുക, ഈ സ്റ്റാറ്റസിലൂടെയാണ് ഹാപ്പി അൺഹാപ്പി അറിയുക. Then wandering mind really an unhappy mind. Yes, loneliness 75%. Then negative self-talk 33%. എല്ലാം വളരെ നന്നായിരുന്നു. അതിനിടയിൽ സാർ ഇങ്ങനെ പറഞ്ഞു, ഒരു വിഷക്കാരന്റെ കാര്യം പറഞ്ഞിരുന്നു, മരിച്ച ഒരു വിഷക്കാരന്റെ. ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി സാർ. അപ്പൊ അതൊരു മാർക്കറ്റിംഗ് തന്ത്രത്തോടു കൂടി ഒരാൾ എന്നെ സമീപിച്ചു. ഇന്ന് എന്താ പറയുക, ഞാൻ കാർ നിർത്തി ഇറങ്ങാൻ പോകുന്നു. അപ്പൊ ഇദ്ദേഹം ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട്, അപ്പൊ ഗ്ലാസ് താത്തിയില്ല, അപ്പൊ ഉടനെ ഞാൻ ഇറങ്ങുന്ന തോന്നിയപ്പോ എന്റെ വലതു ഭാഗത്തേക്ക് വന്നു. അപ്പൊ കൈ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ കൈയിന്റെ ഇടയില് ധാരാ 10 രൂപകളും 20 രൂപകളും 4 മടക്കിയിട്ട് പിടിച്ചിരിക്കുക. എന്നിട്ട് എനിക്ക് അത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ആവശ്യത്തിന് കാശ് കയ്യിലുണ്ടല്ലോ, പിന്നെ എന്തിനാ കയ്യിൽ നിന്ന് കിട്ടുന്നത്? അപ്പോ സാർ അയാള് ഉടനെ അടിക്കുകയാണ്, സാറിനെ പോലെയുള്ള നല്ല ആളുകൾ തന്നതാണ് സാറേ. അപ്പോ എങ്കിൽ പിന്നെ ഇത് പോക്കറ്റിലിട്ടിട്ട് കൈ മാത്രം കാണിച്ചാൽ പോരാ. കാരണം മറ്റ് പലരും തന്നു എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്ന ആ ഒരു ടെക്നിക്ക് നമുക്ക് മടക്കി കയ്യിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിപ്പോയി. കാരണം ഓരോ മെത്തേഡുകളെ ആളുകൾ ഉപയോഗിക്കുന്ന ഓക്കെ സാർ, അത് പറഞ്ഞപ്പോ എനിക്ക് അതാ തോന്നിയത്. യെസ്,
വളരെ വളരെ നന്നായിട്ടുണ്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇന്നത്തെ നല്ല വളരെ യൂസ്ഫുൾ ക്ലാസ് ആയിരുന്നു. കാരണം സാറ് തുടങ്ങിയത് അങ്ങനെയാണെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ അതിഗംഭീരമായി നല്ലൊരു വെടിക്കെട്ടോടുകൂടി പുതിയ കുറേ കാര്യങ്ങൾ മനസ്സിലായി. യെസ്, വളരെ യൂസ്ഫുൾ. താങ്ക് യു വെരി മച്ച് സാർ. താങ്ക് യു. വേറെ ആർക്കാണ് സംസാരിക്കാനുള്ള എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യൂ. പോസിറ്റീവ് സൈക്കോളജി ഇത് നമ്മുടെ ലൈഫിൽ നമ്മുടെ കയ്യിലുള്ള സാധനം തന്നെയാണ്. ജ്യോതികുമാർ സാർ ദ ബെസ്റ്റ് സ്റ്റുഡന്റ് ഓഫ് ദ ക്ലാസ് എന്ന് മനസ്സിലാക്കി നമ്മളെല്ലാം. ഓക്കെ, വേറെ ആർക്കെങ്കിലും അഡ്മിറ്റ് ചെയ്ത് സംസാരിക്കാം. ഇപ്പോഴും ഇരുപേരുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിനന്ദനം അറിയിക്കും. നമ്മുടെ ഇന്ത്യയിലും പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ ഈ നന്ദി അല്ലെങ്കിൽ കൊള്ളാം എന്ന് പറയാൻ നമുക്ക് ഭയങ്കര മടിയാണ്. റീസൺ എന്താന്ന് പറഞ്ഞാൽ ഹവ ആർ യു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. നമ്മൾ അത്ര വരെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് ഫ്രീ ആയിട്ട് സാറിനെ, സാർ യുവർ സെഷൻ വാസ് ഫണ്ടാസ്റ്റിക്, ഇത്ര സാർ സ്ട്രെയിൻ ചെയ്ത് ഇതിനെ എങ്ങനെ പി പി ടി ഉണ്ടാക്കിയെടുക്കും, ഞാൻ അതെല്ലാം ആലോചിച്ചു. സാർ എത്ര സമയം ഇതെടുക്കും? പ്രത്യേകിച്ച് ഒരു സെന്റൻസ് പറയണമെങ്കിൽ അത് നമ്മൾ കുറേ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഒരു സെന്റൻസ് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് സാർ എത്ര കഷ്ടപ്പെട്ട് കാണും, എത്ര ദിവസം എടുത്ത് കാണും, ഇതെല്ലാം ആലോചിച്ചാൽ വി വിൽ ബി താങ്കിങ് യു എ ലോട്ട്. ചെറിയതായിട്ടല്ല, പക്ഷേ എല്ലാവരും അങ്ങനെയാണ്. ഓക്കെ, യു ഡെലിവർ, ഐ ഹിയർഡ് റൈറ്റ്, കൊള്ളാം. സ്വയം വിശ്വാസമല്ല അതാണ് കൊള്ളാം എന്ന് പറയുന്നത്. ആ കുഴപ്പമില്ല എന്ന് പറയുന്നത്, കുഴപ്പമില്ല. ആ അങ്ങനെയൊക്കെ പോകുന്നു അല്ലേ. സാർ ഇതിൽ ഒരു ഒരു സംശയം. സാർ പറഞ്ഞു വാണ്ടറിങ് മൈൻഡ് ഈസ് അൺഹാപ്പി, അത് ശരിയാണ്, ഐ അഡ്മിറ്റ് ഇറ്റ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വാണ്ടറിങ് മൈൻഡ് അൺഹാപ്പി ആവുന്നത്? വാണ്ടറിങ് മൈൻഡ് അൺഹാപ്പി, അത് സാർ അത് അതിന്റെ തന്നെ നമ്മൾ പറഞ്ഞു. നമ്മള് യാത്ര മൂന്ന് ലൈഫിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നു. അപ്പൊ അതിൽ ഒന്നാമത്തെ ലൈഫ് എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ലൈഫ്, നമ്മുടെ സാധാരണ ലൈഫിലാണ് വാണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും കൺസിസ്റ്റന്റ് അല്ല, ഒന്നും നിലനിർത്തുന്നില്ല, നമ്മളുടെ തീരുമാനങ്ങളില്ല, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ നമ്മളെ കുറിച്ച് അറിയത്തില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. That is correct. ഞാൻ എന്ത് ചെയ്യണോ എനിക്ക് അറിയില്ല. അതാണ് അവയർനെസ് ലെവൽ. Still we are unknowing our body. Yes. Who am I എന്നുള്ള ചോദ്യം. Yes. Who am I? Yes. റോയ് സാർ പറയും. സാറെ എനിക്കൊരു പറ്റു പറ്റി, ഞാൻ ഈ ഇന്റർനെറ്റിൽ ഡിപ്പെൻഡ് ചെയ്തായിരുന്നു, മൊബൈലിൽ ഇതില്ലായിരുന്നു, അത് ഫെയിലിയർ ആയിപ്പോയി. പിന്നെ ഞാൻ രണ്ടാമത് മൊബൈലൊക്കെ ഇത് ഡേറ്റ ചാർജ് ചെയ്ത് വന്നപ്പോഴത്തേക്കും സാറിന്റെ ക്ലാസ് തീരാറായി. എങ്കിലും അവസാനത്തെ ഫോർമുല എനിക്ക് പിടികിട്ടി. ഏതാ? ഹാപ്പി ലൈഫിന്റെ ഫോർമുല. മെറ്റ അവയർനെസ്സും കണക്ഷൻസും ഇൻസൈറ്റും പർപ്പസും അത് പറഞ്ഞപ്പോഴാണ് അത് കണക്ഷൻ ആയത്. കാരണം ഇപ്പം നാളെ ഞാൻ നോക്കിയിരിക്കുക, ഞാൻ ആ ഡിസ്കഷന് പങ്കെടുക്കാൻ പറ്റിയത് കൊണ്ട് കുറച്ചൊരു ഐഡിയകളൊക്കെ കിട്ടി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ജ്യോതികുമാർ സാറിന്റെ എക്സ്പ്ലനേഷൻ കിട്ടിയപ്പോ കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ശരിക്ക് അറ്റൻഡ് ചെയ്ത ആളാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ ഡിസ്കഷനിലാണ് വളരെ അധികം കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചിന്തിക്കാനൊക്കെ വരുന്നത്. ഏതായാലും അത് വലിയ നഷ്ടമായിപ്പോയി. അപ്പോഴെങ്കിൽ സാറിന്റെ പർപ്പസ് ഓഫ് ലൈഫ് ഒന്ന് കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി വളരെ താല്പര്യത്തോടു കൂടിയൊക്കെ ഇരുന്ന പക്ഷെ പറഞ്ഞു വരും. ആദ്യം കുറെ നേരം അത് ഇതൊക്കെ ഓഫ് ചെയ്ത് ഓണാക്കി നോക്കി, ഒന്ന് കണക്ഷൻ കിട്ടുമോ നോക്കി രക്ഷയില്ല. പിന്നെ അവസാനം ഞാൻ ഡേറ്റ ചാർജ് ചെയ്യാനായിട്ട് റോയ് സാറേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇന്ന് 8 മണിക്ക് SDPയിൽ എന്റെ ഒരു ഫ്രണ്ടിന്റെ ക്ലാസ്സാ,
അത് ഒഴിവാക്കിയാൽ, കാരണം ഈ പോസിറ്റീവ് ഇതും കൊണ്ട് എന്നെ വല്ലാതെ ഇവിടെ തന്നെ അങ്ങ് പിടിച്ച് മാഗ്നറ്റിസം എന്തോ ദാമു സാർ ഉപയോഗിച്ചു, അതുകൊണ്ട് ഇപ്പൊ അത് കയറാതെ ഞാനിപ്പോ ഇവിടെയുള്ളത് ടൈം കാലായി. അല്ലേ സാറിന്റെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് സാർ എടുത്ത ക്ലാസ്സുകളിൽ ഒക്കെ കണക്റ്റഡ് ആണ്. അതിന് അത് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഇത് ബാക്കി ഇങ്ങോട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാ ഒരു ഇത് ഒരു കണക്റ്റഡ് അല്ലാണ്ട് വെറും ഒരു സബ്ജക്റ്റ് ഇടയ്ക്ക് വന്ന് കയറി നമ്മൾ മനസ്സിലാക്കുകയല്ല, അതുവരെയുള്ള മറ്റു കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നു. പിന്നെ ആ ഡിസ്കഷനകത്താണ് നമ്മുടെ ചിന്ത കുറേയും കൂടെ കൂടി വൈഡാവുന്നത്, പലരുടെയും കോൺട്രിബ്യൂഷൻ കൂടെ വരുമ്പോഴത്തേക്ക്. കുറെ എക്സാമ്പിൾസ് ഒക്കെ അതെ സാർ പറഞ്ഞ പോലെ ഈ എമോഷണൽ കൺട്രോളിങ് ആണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട വായെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പ്രാക്ടിക്കലായിട്ട് വേറെ ഇത് മനസ്സിലാക്കിയതല്ല, നമ്മളൊരു എമോഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ പ്രതികരിക്കുന്ന വ്യക്തിയുടെ ഒരവസ്ഥ നമ്മളിൽ നിന്നുള്ളതും കൂടെ ഒന്ന് ആലോചിച്ചാൽ പറ്റും, പക്ഷെ എല്ലാ സമയത്തും അത് പറ്റിയില്ലെന്നുള്ളു. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കൺട്രോൾ വിട്ടു വരുന്നത് എന്ന് നമുക്ക് ആലോചിച്ചാൽ പിടി കിട്ടും, പക്ഷെ നമ്മൾ ആലോചിക്കാൻ പോകാതിരിക്കുന്നതാണ് നമ്മളും കൂടുതൽ ഇതാകുന്നത്. ഇപ്പോ വേറൊരാള് ഇങ്ങനെ വയലന്റ് ആകുമ്പോൾ നമ്മളുടെ ഒരു നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്ത് ഒരു റിപ്ലൈ ആഗ്രഹിച്ചുകൊണ്ട് അവിടെ വയലന്റ് ആവണേ. അപ്പൊ നമ്മൾ സൈലന്റ് ആണെങ്കിൽ എമോഷൻ കുറേ കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പല കാര്യങ്ങളും. അപ്പൊ ഇങ്ങനെ ചില അനുഭവങ്ങൾ വേറെ വന്നിട്ടുണ്ട് പല പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമാണ് സാർ. നമുക്കത് പറയത്തില്ലേ വെട്ടാൻ പോകുന്ന പോത്ത് എന്നൊക്കെ പറയുന്നവരുടെ പദങ്ങൾ നമ്മൾ ഉപയോഗിക്കത്തില്ല, അത് എക്സാക്ട്ലി നമ്മൾ ഉപദ്രവിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ കോഷ്യസ് ആവും. അത് ഒത്തിരി എനിക്ക് ഇത് വന്നിട്ടുണ്ട്, ഒത്തിരി ആ അനുഭവമുണ്ട്. അതായത് ഈ തിയേറ്റർ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത്, പണ്ടത്തെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജനറേറ്റർ ഒന്നും ഇല്ലാത്ത സമയമാണ്. അപ്പോൾ ഫെയിലിയർ പടമൊക്കെ ഫെയിലിയർ ആവുമോ, പവർ ഫെയിലിയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാരോട് വയലന്റ് ആവുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്യുപ്മെന്റ്സിന് എന്തെങ്കിലും കേട് വരുന്ന സമയത്തും ഒക്കെ വരുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അവർ ഓരോരുത്തരും ഓരോ കമന്റ് പറയുന്നത് നമ്മൾ കേട്ടതല്ല. അപ്പൊ പിക്ചർ തീരുന്നതിന് ഒരു 5 മിനിറ്റ് ഉള്ളപ്പോ സപ്ലൈ ചെയ്തു. ഈ സിനിമ നടത്താൻ അറിയാൻ മേലാത്ത ആൾക്കാര് ഒരു 5 മിനിറ്റ് തുടങ്ങിയായിരുന്നെങ്കിൽ ഇപ്പൊ ഇത് പോകുമായിരുന്നോ എന്നാ ചോദിക്കുന്നത് ഈ സപ്ലൈ. അപ്പൊ നാളെ മുതൽ എപ്പോഴാ പോണെന്ന് നോക്കി ചെയ്തോളാമേ എന്ന് പറയുമ്പോ ഓ ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പോവാന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ. ബുദ്ധിയുള്ളവരാണ് വയലന്റിന്റെ അതേ ഇതാണ് സൈലന്റ്. കാരണം എന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സമയത്തായിരിക്കും ബ്രേക്ക് വരുന്നത്. വയലന്റ് ആവുമ്പോ സൈലന്റ് ആവണം വെച്ചിട്ട് തന്നെ ആവും അപ്പുറത്തൊരു പദം അതേ ചായയില് ഉച്ചരിക്കാനുള്ളത്. അത് തന്നെ സാറേ. അപ്പൊ ഞാൻ ജലനിധി പ്രോജക്റ്റുമായിട്ട് ടീം ലീഡറുമായിട്ടൊക്കെ പോയ സമയത്ത് ചില വെസ്റ്റേൺ ഇൻട്രസ്റ്റുകാര് അതിനകത്ത് സ്വാധീനിക്കാൻ നോക്കും, രാഷ്ട്രീയമായിട്ടും അഥവാ അതുപോലെ ഉള്ള ആൾക്കാര്. പക്ഷെ നമ്മളത് നിഷേധിക്കുമ്പോൾ അവർ ആ കാര്യം പറയില്ല, പക്ഷെ ഭയങ്കര ശത്രുത മനോഭാവത്തോടെ ഓരോ ഇഷ്യൂസ് വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സമാധാനിക്കാൻ പറ്റും, ഇയാളുടെ ആ കഴിഞ്ഞിട്ടാണല്ലോ ഇയാൾ ഇങ്ങനെ കാണിച്ചത് എന്ന് തോന്നുന്നു, നമുക്ക് സമാധാനം കിട്ടും. അപ്പൊ അന്നേരം എല്ലാവരും കൂടെ ഒരു മീറ്റിംഗ് വെച്ച് വെച്ച് വിളിച്ച് പറയുമ്പോൾ നമുക്ക് കാമായിട്ടിരിക്കാൻ പറ്റും. കാരണം ഇയാൾ വയലന്റ് ആയത് അയാൾക്ക് ഇന്ന ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണല്ലോ എന്ന് ആർക്കുമ്പോ നമുക്ക് ആ ദേഷ്യം മാറും. അയാളുടെ വെൽബീയിങ് സാർ കളഞ്ഞു അതാ. അതെ അതെ. അപ്പൊ അവസാനം നമ്മൾ പറയുമ്പോ റിപ്ലൈയിൽ നമ്മൾ പറയുമ്പോൾ എന്നെ എൻജിഒ തന്നെ പറഞ്ഞു പറയാൻ ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറയും ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നിയമം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതാണ്, അത് ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്റെ കുഴപ്പമല്ല എന്ന് ക്ഷമയോടുകൂടി പറയാൻ പറ്റുന്നു. അപ്പൊ അന്നേരം ഒരു അപ്രീസിയേഷൻ സാറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ തരണം ചെയ്യാൻ പറ്റിയില്ലോ എന്ന് കേൾക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തോന്നുന്നത്. എന്നാലും ആ സമയത്തെല്ലാം പ്രതികരിക്കാതെ പിടിച്ചു നിന്ന് അവസാനം അത് പറയാൻ പറ്റിയില്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് അഭിമാനം തോന്നും. ആ അപ്പൊ ഇതുപോലെ അഡോപ്റ്റ് ചെയ്താൽ നല്ല കാര്യമാണല്ലോ എന്ന് തോന്നുക. ഇതാണ് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് കിട്ടുന്നത്. അപ്പൊ ഞാന് സാറിന്റെ ഈ ഹാപ്പി സൈക്കോളജിക്കൽ ഹാപ്പി ലൈഫിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതൊന്ന് ശരിക്ക് അറ്റൻഡ് ചെയ്യണമെന്നുള്ള സാധാരണ കൂടുതൽ താല്പര്യത്തിൽ വന്നാൽ അപ്പോഴും ഈ ഒരു കുഴപ്പം പറ്റി. ഏതായാലും ആയിക്കോട്ടെ, ഞാൻ കണ്ടോ സാർ പറഞ്ഞ കൃത്യാണ്. നന്നായി കഷ്ടപ്പെട്ട് പരിശീലിച്ചു കഴിഞ്ഞാൽ പറ്റും. എനിക്ക് ജീവിതം കൊണ്ട് പഠിച്ചത് അതാണ്, പിന്നെ ശീലമായി മാറും.
വേറെ ആർക്കും പറയാനില്ലെങ്കിൽ നമുക്ക് മൈൻഡപ്പ് ചെയ്യാം. നാളെ നമുക്ക് മൻസർ സാറിന്റെ ലേണിംഗ് ഡിസബിലിറ്റി ആണ്, 18th ക്ലാസ് ആണ്. താങ്ക് യു എല്ലാവർക്കും. നന്ദി പ്രണകോ സാർ, ജ്യോതികുമാർ സാർ, റോയ് സാർ, നാസിം മാം, ഗോപൽ സാർ, ജോൾ സാർ. ഓക്കെ, താങ്ക് യു ആൻഡ് ഗുഡ് നൈറ്റ്. സേവ്. Thank you. Thank you. Thank you. Thank you. Thank you.